काञ्चनशलाकया चक्षुरुन्मीलितं तस्मै श्रीगुरुवे श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं रूपा तदा मह्यं ददाति स्वपदान् वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्री राधा कृष्ण पादान् सहगण ललिता श्री विशाखान्वितांश्च हे कृष्णा करुणा सिंधु दीनबंधु जगत्पदे गोपेशा गोपिका कांदा राधा कांदस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छा कल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादि भाषा नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അധ്യായം 17 ശ്രദ്ധ വിഭാഗം. കഴിഞ്ഞ അധ്യായത്തിന്റെ നാമം എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച എന്തായിരുന്നു? ഇന്നലെ പഠിച്ച അധ്യായം ദേവാസുരഭാവം. ദേവാസുരഭാവം, ദേവന്മാരും അസുരന്മാരുടെയും ആ സ്വഭാവത്തെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ ഇവിടെ ഭഗവാൻ കുറച്ചുകൂടെ നമ്മൾ 3 ഗുണത്തിൽപ്പെട്ടവരെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ശ്രദ്ധാ വിഭാഗങ്ങൾ. ആദ്യത്തെ ശ്ലോകം അർജുന ഉവാച യേ ശാസ്ത്രവിധി മുത്സജ്യ യജന്തേ ശ്രദ്ധയാന്വിതാഃ തേഷാം നിഷ്ഠാ തു കാ കൃഷ്ണ സത്വമാഹോരജസ്തമഃ. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവന അനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? സത്വരജസ് തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുകയാണ്. നമ്മൾ നേരത്തെ 3 ഗുണങ്ങളിലുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോ ആ 3 ഗുണത്തിന്റെ ഇടയിൽ വരുന്ന, അതായത് എന്താണ് ദൈവിക സ്വഭാവമുള്ളവർ എങ്ങനെയാണ്, ആസുരിക സ്വഭാവമുള്ളവരെയാണ് എന്നൊക്കെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു. അപ്പൊ ദൈവിക സ്വഭാവമുള്ളവർ എങ്ങനെയായിരിക്കും ജീവിക്കുക? അവര് ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം നിബന്ധനകളോടെ ഭഗവാനിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ജീവിക്കുന്നു. എന്നാൽ ആസുരിക സ്വഭാവമുള്ളവർക്കോ ഈ ശാസ്ത്രങ്ങളിലൊന്നും ഒരു വിശ്വാസമില്ല, ശാസ്ത്രങ്ങളൊന്നും പറയുന്നത് കേൾക്കില്ല, ദൈവത്തിൽ പോലും വിശ്വാസമില്ലാത്തവരാണ് ആസുരിക സ്വഭാവമുള്ളവർ. അപ്പൊ ഇത് രണ്ടിന്റെ ഇടയ്ക്കുള്ള ആൾക്കാർ, അതാണ് അർജുനൻ ചോദിക്കുന്നത്. അതായത് ശാസ്ത്രമൊന്നും അനുസരിക്കില്ല, പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രത്യേകതരം വിശ്വാസങ്ങൾ കാണും, അവരുടേതായിട്ടുള്ള ആരാധനാ ക്രമങ്ങൾ കാണും. അങ്ങനെയുള്ള അവരുടെ സ്വന്തം വിശ്വാസം, ശാസ്ത്രങ്ങൾ പറയാത്ത സ്വന്തമായിട്ടുള്ള വിശ്വാസത്തിൽ ജീവിക്കുന്ന ആൾക്കാർ, അവരേത് ഗുണത്തിലായിരിക്കും വരിക എന്നിവിടെ അർജുനൻ ചോദിക്കാൻ. ഇപ്പോ നമ്മൾ കണ്ടിട്ടില്ലേ, തമിഴ്നാട്ടിലൊക്കെ ചില ആൾക്കാര് സിനിമാ നടന്മാരെ ഭയങ്കര വിശ്വാസമാണ്. അവര് പാലഭിഷേകമൊക്കെ ചെയ്ത് ആണ് ഓരോ നടന്മാരെ ആദരിക്കുന്നത്. അപ്പൊ അത് അവരുടെ ഒരു തരം വിശ്വാസം. പക്ഷെ ആ വിശ്വാസമൊന്നും ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ വിശ്വാസത്തെ ഏത് ഗുണത്തിലാണ് പെടുത്തുക എന്ന് അർജുനൻ ഇവിടെ ചോദിക്കും. സത്വാനുരൂപ സർവസ്യ ശ്രദ്ധാ ഭവതി ഭാരത ശ്രദ്ധാമയോയം പുരുഷോ യോ യത് ശ്രദ്ധാ സ ഏവ സഹ. വ്യത്യസ്തമായ പ്രകൃതി ഗുണങ്ങളിൽ സ്ഥിതി ചെയ്യുന്നതിനനുസരിച്ച് അല്ലയോ ഭാരത ശ്രേഷ്ഠ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താൻ ആർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഓരോ വിശ്വാസമാണ്.
അത് ഈ നമുക്ക് ഒരു വിശ്വാസം ഉടലെടുക്കുന്ന എങ്ങനെയാണ്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു ചില ആൾക്കാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പഴേ അവർക്കൊരു സ്വഭാവം കാണും. അതെങ്ങനെയാ ജന്മനാ ആ സ്വഭാവം എവിടുന്നാ കിട്ടുക? ജന്മനാ ഒരു സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ ജന്മനാ അങ്ങ് പെട്ടെന്ന് അവർക്ക് ഒരു തരം സ്വഭാവത്തിൽ ജനിക്കപ്പെടുകയാണോ ചെയ്യുന്നത്, അതോ എങ്ങനെയായിരിക്കും? വിമല മാതാജി പറഞ്ഞോളൂ. മുജ്ജന്മ കർമ്മഫലത്തിന്റെ ഇതായിട്ട് കിട്ടുന്ന സ്വഭാവം. അതെ മാതാജി, കറക്റ്റ്. മുജ്ജന്മ കർമ്മഫലം അനുസരിച്ചാണ്, മുജ്ജന്മത്തിൽ നമ്മൾ എന്ത് കർമ്മം ചെയ്തോ അതനുസരിച്ചുള്ള ഗുണവും വിശ്വാസവുമായിരിക്കും നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. അപ്പൊ നിരന്തരം ആ ഗുണത്തിൽ സമ്പർക്കം ഉള്ളത് കൊണ്ട് അവരുടെ സ്വഭാവം, അവരുടെ രീതിയെല്ലാം അവര് തന്നെ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ സ്വഭാവം നമുക്കറിയില്ല, കഴിഞ്ഞ ജന്മം എങ്ങനെയായിരുന്നു എന്നറിയാതെ നമ്മൾ ഓരോ സ്വഭാവത്തിലും ഓരോ ഗുണത്തിലും പെട്ടിരിക്കുകയാണ്. എന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ നിന്ന് ഉയരാനുള്ള ചോയ്സ് നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. ഒരു ഉത്തമ ആചാര്യൻ, അതായത് ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെയുള്ള ഒരു ഗുരുവിൽ നിന്ന് വിശ്വാസത്തോടു കൂടി നമ്മൾ ഗുരു പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ, ഗുരുവിന് സേവനം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തമോ ഗുണമാണെങ്കിൽ പോലും അത് പയ്യെ രജോ ഗുണമായി പിന്നെ സത്വഗുണമായി നമുക്ക് ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയരാൻ സാധിക്കും. അല്ലാതെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ജന്മന ഇങ്ങനെയാണ്, ഇതാണ് എന്റെ സ്വഭാവം, ഞാൻ ഇത് മാറ്റുകയില്ല എന്ന് പറഞ്ഞാലോ? അങ്ങനെ പറഞ്ഞാൽ നമ്മളുടെ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടില്ലേ, ആസുരിക സ്വഭാവത്തോടു കൂടി നിന്നാൽ നമ്മൾ എങ്ങോട്ടാണ്? അധപ്പതനമായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് തമോ ഗുണമായാലും സാരമില്ല, വിശ്വാസത്തോടു കൂടി ഒരു ആചാര്യനെ സമീപിച്ചാൽ നമുക്ക് അതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. അപ്പൊ നമ്മൾ നാമം ജപിച്ചാൽ മതി. ആചാര്യനെ സമീപിക്കുന്നതിന് മുമ്പായിട്ട് ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള നിർദ്ദേശത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ എല്ലാ സ്വഭാവവും മാറാൻ 90% നമുക്ക് ഈ നാമജപത്തിൽ കൂടെ സാധിക്കും. ഈ നാമം ജപിക്കും തോറും നമ്മളുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെടുകയാണ്. നമ്മളുടെ ഈ സ്വഭാവം എന്ന് പറയുന്നത്, നമ്മളുടെ വിശ്വാസം, ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിലാണ്. ഹൃദയത്തില് ഒരു ഒരു ബോധം, നമ്മുടെ ബോധാവസ്ഥയിലിരിക്കും. അപ്പൊ ആ ബോധമൊക്കെ മാറാൻ നമ്മൾ നാമം ജപിച്ചാൽ അത് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ നമുക്ക് 3 ഗുണത്തിനും മുകളിലായിട്ട് നമുക്ക് ചെല്ലാൻ സാധിക്കും. രാമായണത്തിൽ ഒരു കഥയുണ്ട്. അതായത് ഒരു ശൂദ്രനായ ശംഭുകൻ ഒരു വലിയ തപസ് ചെയ്യുകയാണ്. അപ്പൊ ശ്രീരാമൻ രാജ്യഭരണമൊക്കെ തുടർന്നു, രാവണനെയൊക്കെ കൊന്നു, തിരിച്ചു നമ്മുടെ അയോധ്യയിൽ വന്ന് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രീരാമൻ ചന്ദ്രൻ തന്റെ കൊട്ടാരത്തിന്റെ മുമ്പിൽ ഒരു വലിയ മണി കെട്ടിയിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ആ മണി വന്ന് അടിച്ചാൽ മതി. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ വന്നിട്ട് പറഞ്ഞു, എന്റെ മകൻ മരിച്ചുപോയി. കാരണം അന്നത്തെ ആ ഒരു യുഗത്തിലൊക്കെ ഈ സമയമാകാതെ മരിക്കില്ല. അതായത് അച്ഛൻ ജീവിച്ചിരിക്കെ മകൻ മരിക്കുക, അതൊന്നും ആ യുഗത്തിൽ സംഭവിക്കുന്നതല്ല. അപ്പൊ അസാധാരണമായിട്ടൊരു സംഭവമാണ് ഉണ്ടായത്. അപ്പോ എന്റെ മകൻ മരിച്ചുപോയി എന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി രാജാവാണ്. ഈ ഭരണത്തിന് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ശ്രീരാമന്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ നാരദമുനി വരും. നാരദമുനി വന്നിട്ട് പറയും, ശ്രീരാമ, ഇതിനുള്ള കാരണം ശംഭുകൻ എന്ന ഒരു ശൂദ്രൻ ശാസ്ത്രങ്ങളിൽ പറയപ്പെടാത്ത രീതിയിൽ ഒരു യജ്ഞം ചെയ്യുന്നുണ്ട്, തപസ് ചെയ്യുകയാണ്. അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഈ ബ്രാഹ്മണന്റെ മകൻ മരിക്കാനുള്ള കാരണം. അങ്ങനെ ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ ധ്യാനിക്കുന്നു. പുഷ്പക വിമാനമേന്തി അങ്ങ് തെക്ക് ഭാഗത്ത്, ഭാരതത്തിന്റെ തെക്ക് ഭാഗത്ത് ശംഭുകൻ തലയും കുത്തി നിന്ന് തപസ് ചെയ്യുകയാണ്. അപ്പൊ ശ്രീരാമൻ ചോദിക്കും, നീ ആരാണ്? അത് ഞാനൊരു ശൂദ്രകുലത്തിൽപ്പെട്ടതാണ്, എന്റെ പേര് ശംഭുകൻ എന്നാണ്, ഞാനിങ്ങനെ തപസ് ചെയ്യാൻ. ശരി, നീ എന്തിനാണ് ഈ തപസ് ചെയ്യുന്നത്? ഈ വേദങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ലാത്ത രീതിയിലുള്ള തപസ്സാണല്ലോ, എന്തിനാ ചെയ്യുന്നത്? അതെനിക്ക് അടുത്ത ഇന്ദ്രനാവാനാണ്. ഇന്ദ്രനായിട്ട് ഇന്ദ്രന്റെ ഭാര്യയായിട്ടുള്ള സച്ചിയെ എനിക്ക് വിവാഹം കഴിക്കണം എന്ന് പറയും. ഇത് കേട്ടതും ശ്രീരാമൻ തന്റെ വാളെടുത്ത് ആ ശൂദ്രനെ വെട്ടി കൊല്ലുകയാണ് ചെയ്യുന്നത്, തലയറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ ആ ബ്രാഹ്മണന്റെ മകൻ തിരിച്ച് ജീവനോടെ വരികയാണ്. അപ്പൊ ഇതെങ്ങനെയാണ്? ഒരു തപസ് ചെയ്ത് ആളുടെ തല വെട്ടിയപ്പോ
മറ്റൊരിടത്ത് ആ ഒരു കുട്ടിക്ക് ജീവൻ വന്നത്. അപ്പൊ ഇതെല്ലാം കണക്റ്റഡ് ആണ്. അതായത് നമ്മൾ ചെയ്യുന്ന തപശ്ചര്യ, നമ്മൾ ചെയ്യുന്ന ഓരോ യജ്ഞങ്ങൾ, ഇതെല്ലാം മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ തെറ്റായിട്ട് ചെയ്താൽ അത് ആ ഒരു സമൂഹത്തെ തന്നെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഒരാൾ തെറ്റ് ചെയ്താൽ തന്നെ അത് കൂടുതൽ കൂടുതൽ സ്പ്രെഡായി മറ്റു സമൂഹം മൊത്തവും ആ തെറ്റ് വ്യാപിക്കും. അപ്പൊ ശാസ്ത്രപ്രകാരം അല്ലാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഇഷ്ടമുള്ള പോലെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ചെയ്താൽ അത് അപകടത്തിലേക്കായിരിക്കും നയിക്കുക. അപ്പൊ ഇതിൽ കാണാം 3 തരത്തിലുള്ള, ഓരോരുത്തരും ഓരോ വിശ്വാസത്തിൽ. ചിലര് ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ദേവി ദേവന്മാരെയൊക്കെ ആരാധിക്കും, അതൊരു വിശ്വാസം. ചിലർ ഭൂതപ്രേതാദികളെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ വളരെ എന്താ ഭയങ്കരമായിട്ട് സ്വത്തുള്ളതും പണം ആർജിച്ചതും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ആരാധിക്കുന്ന തരം ആൾക്കാരും ഉണ്ട്. ഇവരൊക്കെ ഏത് തരത്തിലാണ് നമ്മളുടെ ആരാധന എന്ന് ഈ അധ്യായം പറഞ്ഞു തരുന്നു. യജന്തേ സ്വാതികാ ദേവാൻ യക്ഷരക്ഷാംസി രാജസ പ്രേതാൻ ഭൂതാഗണാം ശാന്യേ യജന്തേ താമസാജന. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെ, അതായത് നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി ദേവന്മാരെ ആരാധിക്കുന്നത് സാത്വിക ഗുണമാണ്. രാജസ സ്വഭാവികൾ അസുരന്മാരെന്ന് പറയുമ്പോ പണ്ട് ഹിറ്റ്ലറൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോ ചില ആൾക്കാർ ഹിറ്റ്ലറിനെ ആരാധിക്കുമായിരുന്നു. കാരണം ഹിറ്റ്ലർ ഒരുപാട് പണം സമ്പാദിച്ചു, ഒരുപാട് സ്ത്രീകളൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുമായിരുന്നു. അതുകൊണ്ട് ഹിറ്റ്ലറിനെ ആരാധിക്കാം, അന്നൊരു തരം. അപ്പൊ അതൊക്കെ രാജസ സ്വഭാവമാണ്. തമോ ഗുണങ്ങളിലുള്ളവർ ആരെയാണ് പ്രാർത്ഥിക്കുക? ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. അപ്പൊ നമ്മളെ കേരളത്തിലൊക്കെ ചില ചാത്തൻ സേവ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ എന്താണ്? തമോ ഗുണ ആരാധനയാണ്. ചില മൃഗങ്ങൾക്ക് ബലി കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളത് തമോ ഗുണമാണ്. ഈ ആരാധന തന്നെ പല തരത്തിലുണ്ട് എന്ന് ഭഗവാൻ നമുക്ക് വിസ്തരിച്ച് പറഞ്ഞു തരികയാണ്. ദേവന്മാരെ ആരാധിച്ചാൽ അത് സാത്വിക സ്വഭാവം, രാജസ സ്വാഭാവികൾ അസുരന്മാരെയും, തമോ ഗുണപ്രധാനികൾ ഭൂതപ്രേതാദികളെയും ആരാധിക്കും. ആശാസ്ത്രവിഹിതം ഘോരം തപ്യന്തേ യേ തപോജനാഃ ദംഭാഹങ്കാര സംയുക്താ കാമരാഗാബലാന്വിതാഃ കർഷയന്തഃ ശരീരസ്ഥം ഭൂതഗ്രാമമചേതസഃ പാം ചൈവാന്തഃ ശരീരസ്ഥം താൻ വിദ്യാസുരനിശ്ചയാൻ. ഇപ്പോ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അശാസ്ത്രവിഹിതം ഘോരം, ശാസ്ത്രങ്ങൾ പറയുന്ന പോലെ അല്ലാതെ അശാസ്ത്രപരമായിട്ട് ചെയ്യുന്ന തപസ്. ആ തപസ് എന്തിനുള്ളതാണ്? കാമരാഗബലാന്വിത, കാമത്തിനും കൂടുതൽ പണം സമ്പാദിക്കുക, തന്റെ ആഗ്രഹങ്ങൾ സാധിക്കുക, അങ്ങനെ ഭൗതിക വസ്തുവിനോടുള്ള ആസക്തി വളർന്ന് അഹങ്കാരത്തോടെ, ദംഭാഹങ്കാര സംയുക്ത, അഹങ്കാരത്തോടു കൂടി ചെയ്യുന്ന ആരാധന. അങ്ങനെയുള്ള ആരാധന എന്ന് പറയുമ്പോ ഇതാരാണ്? ഈ ഒരു പടത്തിൽ കാണാം. ഇങ്ങനെ അഹങ്കാരത്തോടു കൂടി അശാസ്ത്രപരമായിട്ട് ചെയ്ത ഈ ആരാധന ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? ഹരേ കൃഷ്ണ, എന്നിട്ട് ഇത് പറഞ്ഞോളൂ, ആരാന്ന് മനസ്സിലായ? ശരീരമെല്ലാം ഇങ്ങനെ അൺമ്യൂട്ട് ചെയ്തോളൂ. ബ്രഹ്മാവിനെയാണ് പ്രാർത്ഥിച്ചത്. 60,000 വർഷം കഠിന തപസ് ചെയ്തു. വൃത്രാസുരനല്ല, അദ്ദേഹത്തിന്റെ മകൻ വലിയ ഒരു ഭക്തനായിരുന്നു. എന്നെ ആരും വധിക്കരുത് എന്ന് പറഞ്ഞ്, ഇത് ഏതാണ് ഏറ്റവും വലിയൊരു ഭക്തൻ? അസുരന്റെ മകൻ ഭക്തനായിരുന്നു. ചിത്രകേതു അല്ല, പ്രഹ്ലാദൻ. പ്രഹ്ലാദന്റെ അച്ഛൻ ആരാണ്? ഹിരണ്യകശിപു. ഹരിബോൾ. ഹിരണ്യകശിപുവാണ്. ഹിരണ്യകശിപു എങ്ങനെയാണ് ഈ തപസ് ചെയ്തത്? 2 കൈകളും ഉയർത്തി ഒറ്റ കാലിൽ നിന്ന് ശരീരത്തിന്റെ തൊലി കണ്ടോ, തൊലിയും മാംസവും എല്ലാം ഇല്ലാതായി, വെറും എല്ലും കൂട് മാത്രമായി. ശരീരത്തെല്ലാം ഉറുമ്പും ചിതലുമെല്ലാം ആ മാംസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിൽ അത്രയും ഘോരമായ തപസ്സാണ്.
എന്തിനാണ് തപസ് ചെയ്തത്? ഞാനാണ് എല്ലാരിലും വലിയവൻ, എനിക്ക് അമരനാകണം, ഭഗവാനെ വെല്ലുവിളിച്ചുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന ആ ഒരു തപസ്സാണ് ഇവിടെ ഹിരണ്യകശിപു കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഈ കാമത്തിനും ആസക്തിക്കും വേണ്ടി ചെയ്യുന്ന ഈ തപസ്, ആ തപശ്ചര്യ, അത് തമോ ഗുണത്തിൽ പെടുകയാണ് ഈ ഒരു ആരാധനാ രീതി. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതയായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതിക മൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാത്ത കഠിന തപസ് അനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അവർ അസുരന്മാരാണ്. അസുരന്മാരാണ് ഇതുപോലെയുള്ള തപശ്ചര്യ ചെയ്യുന്നത്. ഇങ്ങനെ പല വ്യക്തികളെയും നമുക്ക് കാണാൻ സാധിക്കും. തല ഇങ്ങനെ മണ്ണിന്റെ അടിയിൽ കുഴിച്ചു വെച്ചിട്ട് എത്ര നേരം വേണമെങ്കിലും അവർക്ക് ആ ശ്വാസം പിടിച്ചടക്കി ഇതുപോലെ യോഗാസനമൊക്കെ ചെയ്യും. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് എന്താണ്? ഇത് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള രീതിയേ അല്ല. നമ്മളുടെ ശരീരത്തെ ഉപദ്രവിക്കാൻ നമുക്ക് ഒരു അനുവാദവുമില്ല. പരമാത്മാവ് സ്ഥിതി ചെയ്യുന്ന ഒരു ശരീരമാണ്. ആ ശരീരത്തെ ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഭഗവാൻ തന്ന ആ ഒരു നമുക്ക് തന്ന ഒരു അനുഗ്രഹമാണ് ഈ ഒരു ശരീരം. ഈ ശരീരം ഉള്ളത് കൊണ്ടാണ് നമ്മൾക്ക് ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് ഭഗവാൻ ഒരു ശരീരം തന്നതാണ്. എന്നാൽ ആ ശരീരം ഇത്ര കാലത്തോളം ജീവിക്കാൻ നമുക്ക് അവസരം തന്നിട്ടുണ്ട്. അത് മൊത്തവും നമ്മൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മൾക്ക് നേരത്തെ നമ്മളുടെ ശരീരത്തെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. അതാണ് നമ്മൾ കണ്ടിട്ടില്ലേ പ്രേതങ്ങൾ. ശരിക്കും പ്രേതം ഉണ്ടോ? നമുക്ക് എല്ലാരും പറയാം അതൊക്കെ ചുമ്മാ കഥയാണ്, പ്രേതം ഒന്നും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഭൂതം, പ്രേതം, ഗോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നുമില്ല. നമ്മൾ ആരാണ്? നമ്മൾ ആത്മാവാണ്. ആത്മാവെന്ന് പറഞ്ഞാൽ ആത്മാവിന് ആഗ്രഹം സാധിക്കണമെങ്കിൽ ഒരു ശരീരം വേണം. ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൊട്ടു നോക്കുമ്പോൾ കാണുന്ന കണ്ണു, മൂക്ക്, നമ്മളുടെ തൊലി, ഇത് കൂടാതെ വേറൊരു ശരീരം കൂടെ ഉണ്ട്. അതായത് സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നതാണ് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇപ്പൊ നമ്മളൊരു കമ്പ്യൂട്ടർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോൺ എടുക്കുമ്പോൾ ആ ഫോണിന് ഹാർഡ്വെയർ എന്ന് പറയുമ്പോൾ നമുക്ക് തൊട്ട് നോക്കാൻ പറ്റുന്ന സ്ഥലം, നമുക്ക് കീബോർഡ് ഉണ്ട്, മൗസ് ഉണ്ട്, അതിന്റെ സ്ക്രീൻ ഉണ്ട്, അതെല്ലാം ഹാർഡ്വെയർ. അതാണ് നമ്മളുടെ ഈ സ്ഥൂല ശരീരം. എന്നാൽ ഇതിനകത്തുള്ള ഇതുപോലെ നമുക്ക് സ്ക്രീനൊക്കെ ഡിസ്പ്ലേ ആവുകയൊക്കെ ചെയ്യണമെങ്കിൽ അതിന്റെ അകത്തൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതാണ് നമ്മളുടെ ഉള്ളിലുള്ള മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അങ്ങനെ ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും അതിന്റെ ഉള്ളിലാണ് ആത്മാവ് ഇരിക്കുന്നത്. അപ്പൊ നമ്മളെ ഈ ശരീരം നശിക്കുമ്പോൾ, നമ്മളുടെ ഈ സ്ഥൂല ശരീരം നശിക്കുമ്പോൾ ആത്മാവ് എന്ത് ചെയ്യും? ഈ ശരീരത്തിൽ നിന്ന് പോകും. ഈ ശരീരത്തിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ സ്ഥൂല ശരീരത്തിൽ നിന്നേ പോകുന്നുള്ളൂ. ഈ സൂക്ഷ്മ ശരീരം ആത്മാവിന്റെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ അത് അടുത്ത ശരീരത്തിൽ കയറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആത്മഹത്യ എന്ന് ചെയ്താൽ എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ളത് ഒരു 60 വയസ്സ് വരെ ആയിരിക്കും ജീവൻ തന്നിരിക്കുന്നത്. എന്നാൽ 30ാമത്തെ വയസ്സിൽ ഈ ശരീരത്തെ ഞാൻ നശിപ്പിച്ചാൽ ഈ ആത്മാവ് അലഞ്ഞു നടക്കുകയാണ്. ഉടനെ നമുക്ക് അടുത്ത ശരീരം കിട്ടില്ല. അത് സൂക്ഷ്മ ശരീരവുമായിട്ട് ആത്മാവ് ഇങ്ങനെ ഈ ഉള്ള ശരീരം നശിപ്പിച്ചതല്ലേ, അപ്പൊ സൂക്ഷ്മ ശരീരമായിട്ട് നിൽക്കേണ്ടി വരും. സൂക്ഷ്മ ശരീരമായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനും ദാഹം കാണും, അതിനും വിശപ്പ് കാണും. പക്ഷെ ഈ സ്ഥൂല ശരീരം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വിശന്നാ നമുക്ക് കഴിക്കാനായിട്ട് വായുണ്ട്, നമുക്ക് കുടിക്കാം, എല്ലാം നമുക്ക് ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ നമുക്ക് ഈ ഒരു ശരീരം തന്നു. എന്നാൽ ഇതുപോലെ വിശപ്പും ദാഹവും ഒക്കെ വന്നാൽ ഈ സൂക്ഷ്മ ശരീരത്തോട് കൂടിയിരിക്കുന്ന ആത്മാവിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇവരിങ്ങനെ അലഞ്ഞു നടക്കുന്നത്. കാരണം അവർക്ക് ഉള്ള ശിക്ഷയാണ്. സമയമാകുന്നതിന് മുമ്പേ തന്ന സ്ഥൂല ശരീരം നശിപ്പിച്ചു. അപ്പൊ ആ സമയമാകുന്നത് വരെ ഇങ്ങനെ നടക്കേണ്ടി വരും. ഇങ്ങനെ ചെയ്യുന്ന നമ്മളെ ശരീരം ദ്രോഹിക്കുക എന്ന് പറയുന്നത് അത് ആസുരിക സ്വഭാവമാണ്. ഒരിക്കലും നമ്മളുടെ ശരീരത്തെ ദ്രോഹിച്ചുകൊണ്ട് ഒരു തപശ്ചര്യം നമുക്ക് ചെയ്യുന്നത് വിഡ്ഢിത്തരമാണ്. വിഡ്ഢികളാണ് അങ്ങനെ ചെയ്യുക. ആഹാരസ്ത്വപി സർവസ്യ ത്രിവിധോ ഭവതി പ്രിയഃ യജ്ഞസ്തപസ്താദാനം തേഷാം ഭേദമിമം ശൃണു. മനുഷ്യർക്ക് ഭക്ഷണ വിഷയത്തിൽ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. ഇവിടെ വ്യത്യാസങ്ങളെ പറ്റി കേട്ടുകൊള്ളു.
അപ്പൊ ഇനി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ച് നമ്മൾ ഏതൊക്കെ ഗുണത്തിലാണ്, നമ്മൾ ഏത് ഗുണത്തിൽ വരും. അതുപോലെ യജ്ഞം ചെയ്യുന്നത് പലതരത്തിൽ ഗുണത്തിലുള്ള യജ്ഞം ചെയ്യാം. തപസ്, ദാനം തന്നെ 3 ഗുണത്തിൽ പെടും നമ്മൾ ചെയ്യുന്ന ദാനം. അപ്പൊ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ വായിക്കുന്ന പുസ്തകം, അതുപോലെ ഓരോ സമയം നമ്മൾ ദാനം ചെയ്യുന്നത്, ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ നമുക്ക് ഇവിടെ പറഞ്ഞു തരികയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്? കാരണം ഭഗവാന്റെ ഭക്തരാവാൻ ആഗ്രഹിക്കുന്നവരെ സത്വഗുണത്തിൽ ഉയർത്തണം. അപ്പൊ നമ്മൾ ഒരു അശ്രദ്ധ കൊണ്ട് ഭക്തിയിൽ നിന്ന് ഉയരാതിരിക്കാൻ ഇടവരുത്തരുത്. ഈ ഒരു ജ്ഞാനം അതുകൊണ്ട് ഒരു പഴുതുപോലും ഇല്ലാതെ ഭഗവാൻ എല്ലാ ജ്ഞാനവും നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പൊ ജ്ഞാനത്തോടു കൂടി വേണം നമുക്ക് ഭക്തി ചെയ്യാൻ, പൂർണ്ണ അറിവോടുകൂടി. അപ്പൊ നമ്മൾ ഓരോ കാര്യം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കും, നമ്മൾ അങ്ങനെ ഇഷ്ടമുള്ള പോലെ ജീവിക്കാനല്ല ഈ ശരീരം. അപ്പോൾ നമ്മൾ വീണ്ടും നരകത്തിലേക്ക് പോകേണ്ടി വരും. നമ്മളുടെ ഇഷ്ടങ്ങൾ എന്താകണം, എങ്ങനെ നമുക്ക് സത്വഗുണം വളർത്താൻ സാധിക്കും, ശുദ്ധ സത്വത്തിലോട്ട് പോകും. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴും ചിന്തിക്കും, ഇത് ഏത് ഗുണത്തിലാണ് വരുന്നത്. അതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കാൻ എടുക്കുമ്പോഴും ഇത് ഏത് ഗുണത്തിൽ പെടും, നമ്മൾ എഴുന്നേൽക്കുന്ന സമയം ഏത് ഗുണത്തിൽ പെടും. ഇതെല്ലാം വിസ്തരിച്ച് ഭഗവാൻ നമുക്ക് ആ ജ്ഞാനം, അറിവ് തരികയാണ്. ഇത് ജ്ഞാനയോഗമല്ലേ, അറിവ് തരികയാണ്. കാരണം അറിവ് കൊണ്ടേ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കൂ. നമ്മൾ ഒന്നും അറിയാതെ, നമ്മൾ ശാസ്ത്രങ്ങളൊന്നും പഠിക്കാതെ ഞാൻ വലിയ ഭക്തനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കും, പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മൾ അറിയാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇത് പഠിക്കണം, കാരണം ഭഗവാൻ ഇത് തന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ചാഞ്ചല്യമില്ലാതെ, ദൗർബല്യമില്ലാതെ, നമ്മൾ വഴിതെറ്റി പോകാതിരിക്കാൻ ഭഗവാൻ അത്രയും വിശദമായിട്ട് ഒരു സംശയത്തിനും ഇടവരാത്ത രീതിയിൽ ആ ജ്ഞാനം നമുക്ക് തരികയാണ്. അപ്പൊ ആഹാരത്തെ കുറിച്ച് ഭഗവാൻ ഇവിടെ എന്താണ് പറഞ്ഞു തരുന്നതെന്ന് നമുക്ക് നോക്കാം. ആയുസത്വബലാരോഗ്യ സുഖപ്രീതി വിവർധന രസ്യ സ്നിഗ്ധാ സ്ഥിതാ ഹൃദ്യ ആഹാര സാത്വിക പ്രിയ. സ്വാത്വിക സത്വഗുണത്തിലുള്ളവരുടെ ആഹാര രീതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വിക സ്വഭാവികൾക്കിഷ്ടം. അപ്പൊ സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമുള്ള ആഹാരം നമുക്ക് എന്താണ്, ദീർഘായുസ് തരുന്ന, കൂടുതലും ഈ വെജിറ്റേറിയൻ ഫുഡ് എന്ന് പറയുന്നത് ശരിക്കും സാത്വിക സ്വഭാവമാണ്. നമ്മള് ഓരോ കല്യാണത്തിന്, വിവാഹത്തിനൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫുഡ്, അത് ശരിക്കും സാത്വിക സ്വഭാവത്തിലുള്ള ആഹാരമാണ്. അത് നമ്മൾ ആരാണ്, നമ്മളുടെ സ്വഭാവത്തെ വലുതായിട്ട് അഫക്ട് ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമ്മളുടെ സ്വഭാവത്തിനെയും ബാധിക്കും. വി ആർ വാട്ട് വി ഈറ്റ് എന്ന് പറയും. അപ്പൊ നമ്മൾ കഴിക്കുന്നത് രജോ തമോ ഗുണത്തിലുള്ള ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്വഭാവമായിരിക്കും വരിക. നമ്മൾ ഈ നോൺ വെജിറ്റേറിയൻ ആഹാരം കൂടുതൽ കഴിക്കുമ്പോൾ നമ്മളുടെ ചിന്തകളെ തന്നെ മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം എന്താണ്, മൃഗങ്ങളാണ് ഇങ്ങനെയുള്ള മറ്റു ജീവജാലങ്ങളെ കൊന്നു തിന്നുന്നത് മൃഗങ്ങളാണ്. അപ്പോ നമ്മൾ ഇതുപോലെ വേറൊരു ജീവജാലത്തെ കൊന്നു തിന്നുമ്പോ നമുക്കും മൃഗത്തിന്റെ സ്വഭാവം നമുക്ക് വരും. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ഒരാളെ കാണുമ്പോ ഓരോന്ന് പറയാൻ തോന്നുകയും എല്ലാരെയും കുറ്റം പറയാൻ തോന്നുന്നതും. ഇതെല്ലാം ഈ ഒരു കഴിക്കുന്നതിന്റെ കുറെ എഫക്റ്റ് നമ്മളുടെ ഉള്ളിൽ വരും. അപ്പൊ നമ്മളെ ചിന്തകളെ ശുദ്ധീകരിക്കുന്ന രീതിയിൽ കൂടുതൽ ദീർഘായുസോട് കൂടി ഇരിക്കാൻ പറ്റുന്ന ആഹാര ശൈലി തന്നെയാണ്. അപ്പൊ പണ്ടുള്ള വ്യക്തികൾക്കൊക്കെ ഒരുപാട് ദീർഘായുസ് ഉണ്ടായിരുന്നു. അപ്പൊ പണ്ടത്തെ കാലഘട്ടത്തില് അങ്ങനെ കൂടുതൽ നോൺ വെജ് ഒന്നും കഴിക്കില്ല, എല്ലാരും വീട്ടിൽ തന്നെ വെച്ച് കഴിക്കുമായിരുന്നു. ഇപ്പോഴാണ് ഈ ഹോട്ടലും എല്ലാം തുടങ്ങി, എല്ലാം ബിസിനസ്സായി, അങ്ങനെ ഒരുപാട് നോൺ വെജ് ഫുഡുകൾ ഇപ്പോ കഴിക്കാൻ തുടങ്ങി. അതും കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അതെല്ലാം നമ്മളുടെ ആ ഒരു ബോധത്തെ ബാധിക്കും. കാരണം ഒരു കടയിൽ ആഹാരം കുക്ക് ചെയ്യുന്ന വ്യക്തി, അത് കുക്ക് ചെയ്യുന്ന വ്യക്തിയുടെ മനോഭാവം എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ
ആഹാരം പാചകം ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ സൂക്ഷ്മമായിട്ട് പല കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണുകയോ ഒന്നുമല്ല, സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ആളുടെ ആ ഒരു കർമ്മവും നമ്മളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ ആളുടെ ഭാവം, ആ സ്വഭാവവും നമ്മളിലേക്ക് കയറും. അതാണ് ഇപ്പോഴുള്ളവർക്ക് ഒന്നും സഹിക്കാനുള്ള ശക്തിയില്ല. എല്ലാത്തിനും ഭയങ്കര ദേഷ്യമാണ്. എല്ലാം അപ്പം കിട്ടണം, ആസ്വദിക്കുക എന്നുള്ള ചിന്ത മാത്രം വരുന്നത്. അപ്പൊ അത് ആഹാരശൈലി ഒരുപാട് നമ്മളുടെ ബോധത്തിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ചിന്തകളെ സത്വഗുണത്തിൽ ഉയർത്തുന്ന തരത്തിലുള്ള, ബലം നൽകുന്ന, ആരോഗ്യമുള്ള, സംതൃപ്തി തരുന്ന, നല്ല രുചിയുള്ള, ആസ്വാദ്യകരമായിട്ടുള്ള ആഹാരമാണ് സാത്വിക സ്വഭാവികൾക്ക് ഇഷ്ടമായിട്ടുള്ളത്. ഈ കാണുന്നത് നമുക്കറിയാം, നമ്മൾ ഈ സാത്വിക സ്വഭാവത്തിലുള്ള ഫുഡിൽ നമ്മളെ ഫ്രൂട്ട്സ് എല്ലാം വരും, വെജിറ്റബിൾസ് എല്ലാം വരും. അതുപോലെ ഈ ഫുഡ് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് അർപ്പിച്ചിട്ട് കഴിക്കുക. അതാണ് ശുദ്ധ സത്വഗുണം. വെറുതെ നമ്മൾ ഒരു വെജിറ്റേറിയൻ ഫുഡ് കുക്ക് ചെയ്ത് കഴിച്ചാൽ അത് സത്വഗുണയാവുന്നുള്ളൂ. നമ്മൾ ആ വസുദേവ അവസ്ഥയിലേക്ക് നമ്മൾ കഴിക്കുന്ന ആഹാരം പോകണമെങ്കിൽ അത് ആദ്യം ഭഗവാന്, നമ്മൾ നേരത്തെ 9ാമത്തെ അധ്യായത്തിൽ പഠിച്ചില്ലേ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രണശ്യതി. അതുപോലെ നമ്മൾ ഭഗവാനെ അർപ്പിച്ചിട്ട് കഴിക്കുക. ഏതായാലും സത്വഗുണത്തിൽ വരുന്ന എല്ലാ ഫുഡും നമുക്ക് ഭഗവാനെ അർപ്പിച്ച് കഴിക്കാം. പക്ഷെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉള്ളിയും വെളുത്തുള്ളിയും സത്വഗുണത്തിൽ വരുന്ന ആഹാരമല്ല, അത് രജോ തമോ ഗുണത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് ഭഗവാന് ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ അർപ്പിക്കില്ല. കാരണം ഭഗവാൻ അത് അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം അത് തമോ ഗുണത്തിലും രജോ ഗുണത്തിലും വരുന്നതാണ്. അപ്പൊ സത്വഗുണത്തിലുള്ള ആഹാരശൈലി എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ഇനി രജോ ഗുണത്തിലുള്ളവർ, കഡ്വംലല വനാത്യുഷ്ണ തീഷ്ണരൂക്ഷ വിദാഹിനഃ ആഹാരാരാജ സസ്യേഷ്ട ദുഃഖശോകാമയ പ്രദാഹ. കയ്പ്, പുളി, ഉപ്പ് രസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാര പദാർത്ഥങ്ങളെ രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് എല്ലാം കഴിക്കുന്നു. അതുപോലെ ഈ പാക്കറ്റിൽ വരുന്ന ഈ സ്നാക്സ് ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം എങ്ങനെയുള്ളതാണ്? ഒരുപാട് പുളിയും ഉപ്പും, ചിലർക്ക് ഭയങ്കര എരിവ് വേണം. ഭയങ്കര എരിവുള്ളത് അവർക്ക് രുചിയായിട്ട് തോന്നും. അപ്പൊ നമ്മൾ നല്ല രുചിയോട് നമ്മൾ കഴിക്കുന്നു, പക്ഷെ അത് ഭയങ്കര കയ്പും പുളിയും എല്ലാം ചേർന്നതാണ്. ഇത് രാജസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണ രീതിയാണ്. ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നത്. കൂടാതെ നമ്മളുടെ മാനസികമായിട്ടും നമുക്ക് ഒരുപാട് വിഷമങ്ങൾ, ഒരു മനസ്സമാധാനം കിട്ടാതിരിക്കുകയും, ഓരോ പ്രശ്നങ്ങളെ കുറെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ ചിന്തിച്ചു കൂട്ടിയാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഒരു ചെറിയ കാര്യമായിരിക്കും, നമ്മൾ ചിന്തിച്ച് അത് ഇങ്ങനെയാകും അങ്ങനെയാകും, ഫ്യൂച്ചറിൽ എന്താ, ഇതെല്ലാം ഇങ്ങനെ മനസ്സിനെ ഒരുപാട് ചിന്തിപ്പിക്കുന്നു. അതെല്ലാം നമ്മളുടെ ഫുഡ് അഫക്റ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് ദുഃഖം ഉണ്ടാകും, നമുക്ക് രോഗങ്ങൾ. നമുക്ക് തന്നെ അറിയാം, പണ്ടത്തെ കാലഘട്ടത്തിലുള്ള ആൾക്കാരൊക്കെ എത്ര വയസ്സ് വരെ ജീവിച്ചിരുന്നു. ഇപ്പം ചെറിയ പ്രായമാകുമ്പോൾ ഒരു 40-45 ആകുമ്പോഴേ നമ്മൾ ഷുഗർ, BP എന്നീ അസുഖങ്ങളിൽ പിടിപെട്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മളുടെ ഭക്ഷണ ശൈലിയാണ്. എന്നാൽ സത്വഗുണത്തിൽ ഇരുന്നാൽ നമുക്ക് അങ്ങനെ രോഗങ്ങൾ വരില്ല. രോഗങ്ങൾ വരാത്തതും ദുഃഖം തരാത്തതുമായിട്ടുള്ള ആഹാരമാണ്. രജോ ഗുണത്തിലുള്ള ഭക്ഷണം എങ്ങനെയാണ്? ദുഃഖവും രോഗത്തിനും വഴിവെക്കുന്നതാണ് രജോ ഗുണ സ്വഭാവത്തിലുള്ളവരുടെ ഭക്ഷണ ശൈലി. അപ്പൊ നമുക്ക് മൃഗങ്ങളിൽ തന്നെ എടുക്കാം. പശു, ആട്, അതിന്റെയൊക്കെ സ്വഭാവം എങ്ങനെയാണ്? ഭയങ്കര സൗമ്യമായ, ശാന്തമായിട്ടുള്ള, നമുക്ക് മെരുക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്വഭാവമാണ് അല്ലെ? അതൊക്കെ ഈ മറ്റ് ജീവജാലങ്ങളെ ഒന്നും കൊന്നു തിന്നുന്നില്ല. അത് ഈ ഇലകളും ചെടികളും ഒക്കെ കഴിക്കുകയാണ്. എന്നാൽ ഒരു സിംഹത്തിനെയോ കടുവയോ ഈ കാട്ടിൽ ജീവിക്കുന്ന വന്യമൃഗങ്ങളോ ഭയങ്കര ദേഷ്യവും ക്രൂര സ്വഭാവവും ഉള്ളതാണ്. അതുപോലെ നമ്മളും ഇങ്ങനെ കഴിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലും ഈ സ്വഭാവം വളരുകയാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളുടെ ചിന്താഗതി, നമ്മളുടെ പ്രവൃത്തി, ഇതെല്ലാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഭക്തിയുത സേവനത്തിൽ നമ്മൾ മാറുമ്പോൾ ആഹാരം
നമ്മളെ ചിന്താശക്തി ഇതെല്ലാത്തിനെയും സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എപ്പോഴും നിവേദിച്ചതിന് ശേഷം നമ്മൾ കഴിക്കുക. അപ്പൊ അത് ശുദ്ധ സത്വഗുണമാവും. അപ്പൊ നമുക്ക് മനസ്സിലായല്ലോ രജോ ഗുണത്തിലുള്ളവരുടെ ആഹാര രീതി, അതിന്റെ ഫലം എന്താണ്? ദുഃഖവും രോഗവുമാണ് വഴിവെക്കുക. ഇതില് കാണാം, ഇത് ചൈനയിലോ ആണെന്ന് തോന്നുന്നു. അവിടെ ഒരുപാട്, ഇതൊരു മത്സരമാണ്. ഏറ്റവും കൂടുതൽ മുളക് കഴിക്കുന്നത് ആരാണ് എന്നുള്ള മത്സരമൊക്കെ വെക്കുന്നുണ്ട്. ഇതെല്ലാം രജോ ഗുണമാണ്. എത്ര എരിവ് കൂടുതൽ കഴിക്കുക, പുളി കൂടുതൽ കഴിക്കുക, ചിലർക്ക് നല്ല ഉപ്പ് വേണം, ഉപ്പുണ്ടെങ്കിലേ കഴിക്കുകയുള്ളൂ. അപ്പൊ ഇതെല്ലാം രജോ ഗുണമാണ്. അപ്പൊ നമ്മൾ ഇനി ആഹാരം കഴിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഇത് രജോ ഗുണത്തിലെ ആഹാര ടൈപ്പാണോ അതോ സത്വ ഗുണമാണോ? ഇനി തമോ ഗുണത്തിലുള്ളവർ കഴിക്കുന്ന ആഹാര രീതിയാണ് പറയുന്നത്. യാതയാമം ഗതരസം ഭൂതിപര്യുഷിതം ചയത് ഉച്ഛിഷ്ടമപി ചാമേധ്യം ഭോജനം താമസപ്രിയം. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസ സ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ പഴയ ആഹാരം കഴിക്കുക. നമ്മളെല്ലാരും ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് 2-3 ദിവസം എടുത്തെടുത്താണല്ലേ ഉപയോഗിക്കുന്നത്. അത് ശരിക്കും ഏതിലാണ് വരിക? തമോ ഗുണത്തിലാണ് വരുന്നത്, താമസ സ്വഭാവം. ഇപ്പം 3 മണിക്കൂർ മുമ്പ് എടുത്ത് വെക്കും തോറും അതിനകത്ത് ഓരോ ബാക്ടീരിയകൾ നമ്മളുടെ ഈ ആഹാരത്തില് വരികയാണ്, ആക്ട് ചെയ്യാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള ഫുഡ് തമോ ഗുണം. എന്നാൽ പ്രസാദമാണെങ്കിൽ, ഭഗവാൻ അർപ്പിച്ച പ്രസാദമാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മളിങ്ങനെ തമോ ആയിട്ട് പറയില്ല. 3 മണിക്കൂർ കഴിഞ്ഞാലും ഈ ഒരു തീർപ്പ് ശരിക്കും ഈ സാധാരണ നമ്മൾ ചുമ്മാ വാങ്ങിച്ചു വെച്ച് കഴിക്കുന്നതിനാണ്. എന്നാൽ ഭഗവാൻ അർപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ 3 മണിക്കൂർ കഴിഞ്ഞാലും കുഴപ്പമില്ല. എന്നാലും എന്താണ്, ഒന്നിൽ കൂടുതൽ ദിവസം നമ്മളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചൊക്കെ കഴിക്കുന്നത് അത് തമോ ഗുണമാണ്. ചിലരുണ്ട് ഒരുപാട് പഴയതാകുന്നതാണ് ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്. അത് ഇച്ചിരി നല്ല പുളിച്ചു വരുമ്പോൾ ഒരു നല്ല രുചിയാണെന്ന് പറയും. അതൊക്കെ എന്താണ്? അത് തമോ ഗുണമാണ്. ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടമായിട്ടുള്ളതും ഒക്കെ കഴിക്കുക. ഉച്ഛിഷ്ടം എന്ന് പറഞ്ഞാൽ ഒരാൾ കഴിച്ച് കളയാൻ വെച്ചതൊക്കെ നമ്മൾ തീർക്കണ്ട എന്ന് വെച്ച് കഴിക്കുമ്പോഴും അത് തമോ ഗുണമാകുകയാണ്. ഇതില് ഒരു ചീസ് കാണാം. ഈ ചീസ് എന്ന് പറഞ്ഞാൽ വെളി രാജ്യങ്ങളില് ഭയങ്കര വിലയാണ്. അത് എത്ര പഴക്കമുണ്ടോ, പഴക്കം എന്ന് പറഞ്ഞാൽ അതിൽ കൂടെ പുഴുവൊക്കെ വരും. പുഴു വരുമ്പോ അത്രയും ആലേ അതിന് വിലയുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരുപാട് നാള് വെച്ച് കഴിക്കുന്ന ഫുഡെല്ലാം തമോ ഗുണമാണ്. അപ്പൊ നമ്മൾ പ്രസാദം കഴിക്കുക, ഭഗവാൻ അർപ്പിച്ച് സത്വഗുണത്തിലുള്ള രീതിയിലുള്ള ഭക്ഷണം ഭഗവാനെ അർപ്പിച്ച് ആ പ്രസാദം ഭഗവാനോട് പ്രേമത്തോടും ഭക്തിയോടും നിറഞ്ഞ് നമ്മൾ ഭഗവാനെ വെക്കുക. അങ്ങനത്തെ ഫുഡ് ഒന്ന് കഴിച്ചു നോക്കൂ, നമുക്ക് നല്ല വ്യത്യാസം വരും. നമ്മളുടെ മനസ്ഥിതി, നമ്മളുടെ ചിന്താഗതി മാറും. നമുക്ക് ഒരുപാട് രോഗത്തിൽ നിന്നും തന്നെ മുക്തി തരും. നമുക്ക് ഒരുപാട് സംരക്ഷണം തരുന്നതാണ് അങ്ങനെ പ്രസാദം കഴിക്കുക എന്ന് പറഞ്ഞു. ഇതില് കാണാം, ഇത് ഏത് ഗുണത്തിൽ വരും? ഈ ഒരു ആപ്പിൾ, ഈ ആപ്പിള് സത്വ ഗുണമാണോ രജോ ഗുണമാണോ തമോ ഗുണമാണോ? തമോ ഗുണം. തമോ ഗുണം. പൂത്തുപോയല്ലേ, പൂത്തുപോയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നതാണ് തമോ ഗുണത്തിൽ ഉള്ള ആഹാര ശൈലി. അഫലാകാംക്ഷിഭിർയജ്ഞോ വിധിഷ്ഠോത്യവിജ്യത്തെ യഷ്ടവ്യം മേ വേദി മനാ സമാധായ സാത്വികഃ. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശമില്ലാതെയും സശ്രദ്ധമായും വേദവിധി പ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം. അപ്പൊ ഇനി യജ്ഞങ്ങളിൽ തന്നെ 3 രീതിയിൽ പറയുന്നുണ്ട്. സത്വഗുണത്തിലുള്ളവർ ചെയ്യുന്ന യജ്ഞം എങ്ങനെയായിരിക്കും? അവർ യജ്ഞങ്ങൾ ചെയ്താൽ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഫലം, ഈ യജ്ഞം ചെയ്താൽ എനിക്ക് ഇന്ന കാര്യം കിട്ടണം എന്നുള്ള ഉദ്ദേശം ഇല്ലാതെ സശ്രദ്ധമായി വേദത്തിൽ പറഞ്ഞ പ്രകാരം കർത്തവ്യബോധത്തോടു കൂടി ചെയ്യുന്നതാണ് സത്വഗുണത്തിലുള്ള യജ്ഞം. ഇനി എന്താണ് രജോ ഗുണത്തിലുള്ളവർ എങ്ങനെയാ യജ്ഞം ചെയ്യുന്നത്? അഭിസന്ധായത്തു ഫലം ദംഭാർദ്ധമപി ചൈവയത് ഇജന്തേ ഭരതശ്രേഷ്ഠ തം യജ്ഞം വിദ്ധി രാജസം. ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടിയോ ഗർവ് കാട്ടാനോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസം എന്നറിയുക. അല്ലയോ ഭാരതശ്രേഷ്ഠ, തന്റെ അഹങ്കാരം കാണിക്കാൻ യജ്ഞം ചെയ്യുന്നു. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് എന്താണ്?
അതായത് ഞാൻ ഇത്രയും ചെയ്തു, അതുകൊണ്ട് മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കണം, അല്ലെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന യജ്ഞങ്ങളാണ്. ഇതെല്ലാം രജോ ഗുണത്തിലാണ് വരിക. അപ്പോ ഈ രജോ ഗുണത്തിൽ വരുമ്പോ ഇതില് പറയുന്നത് എന്താണ്? ഇപ്പൊ നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ ഇപ്പോഴത്തെ ഈ ഒരു കലിയുഗത്തിലുള്ള യജ്ഞം എന്ന് പറഞ്ഞാൽ മന്ത്രം, നാമജപ യജ്ഞമാണ്. അപ്പം നാമജപം നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് എന്താണോ ശാസ്ത്രങ്ങളിൽ പറഞ്ഞത് അതേപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് സത്വഗുണത്തിലുള്ള യജ്ഞമായിരിക്കും. അപ്പൊ ചില ആൾക്കാർ ഇങ്ങനെ നാമം ജപിക്കും. നാമം ജപിക്കുന്നെന്ന് പറഞ്ഞാൽ ചുമ്മാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഈ നാമം ജപിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും എന്റെ ഈ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം, ഒരു ഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നാമം ജപിക്കുന്നു, മറ്റുള്ളവരെ കാണിക്കാൻ, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന യജ്ഞം രാജസം എന്ന് അറിയുക. അല്ലയോ ഭരതശ്രേഷ്ഠ. അടുത്തത് തമോ ഗുണത്തിലുള്ളവർ ചെയ്യുന്ന യജ്ഞം. വിധിഹീനമസൃഷ്ടാന്നം മന്ത്രഹീനമദക്ഷിണം ശ്രദ്ധാവിരഹിതം യജ്ഞം താമസം പരിചക്ഷതേ. വേദോക്ത വിധികൾ അനുസരിക്കാതെയും പ്രസാദ വിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യുന്ന യജ്ഞം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പം വിശ്വാസമില്ല, എങ്ങനെ ചെയ്യണം എന്നില്ല. താമസ സ്വഭാവം വളർത്തുമ്പോഴെന്താണ് അത് അവർ ചെയ്യുന്ന യജ്ഞത്തിന് ആർക്കും ഒരു ഗുണം കാണില്ല. ഇപ്പൊ തന്നെ കുറെ സമരങ്ങളൊക്കെ നടത്തുന്ന കണ്ടിട്ടില്ലേ? ആർക്കോ എന്തോ ഗുണത്തിന് വേണ്ടി, പക്ഷെ അത് അവർക്കും പ്രയോജനമില്ല, മറ്റുള്ളവർക്ക് ദോഷം തരുന്ന രീതിയിലുമായിരിക്കും അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവരുടെ പ്രവൃത്തി അവർക്ക് ആരിലും വിശ്വാസമില്ല. അവർ ഇപ്പൊ ഒരു യജ്ഞം ചെയ്യുവാണെങ്കിൽ തന്നെ അത് നാശത്തിലേക്കായിരിക്കും പോവുക. കാരണം ഈ നമ്മളിപ്പോ പറയുന്നു പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ യജ്ഞമൊക്കെ ചെയ്യുന്ന പൂജാരി ആയിരിക്കുമല്ലോ. അപ്പൊ ഈ പൂജാരി ചെയ്യുമ്പോൾ നമ്മൾ ദക്ഷിണ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ യജ്ഞം ചെയ്തതിന്റെ ഗുണമെല്ലാം ആ പൂജാരിക്ക് തന്നെ ആയിരിക്കും പോകുന്നത്, നമുക്ക് അതിന്റെ ഗുണം കിട്ടില്ല. അതുകൊണ്ടാണ് ഇതിൽ പറയുന്ന പൂജാരിക്ക് ദക്ഷിണ കൊടുക്കണം എന്ന്. ഇതിലൊന്നും വിശ്വാസം ഇല്ലാത്തവരെന്താ അങ്ങനെ ഒന്നും ചെയ്യില്ല. അവർക്ക് ആരിലും വിശ്വാസമില്ല. എന്ത് മന്ത്രം ജപിക്കണം, മന്ത്രോച്ചാരണം, അതും വേദങ്ങൾ അനുസരിച്ചായിരിക്കില്ല അവർ മന്ത്രം ജപിക്കുന്നത്. ഇപ്പൊ ഹിരണ്യകശിപുവിനെ ആരാധിച്ചുകൊണ്ടിരുന്നപ്പോ എങ്ങനെയായിരുന്നു? ഓം ഹിരണ്യായ നമ, ഓം ഹിരണ്യായ നമ. അത് വേദങ്ങളിൽ പറയാത്ത ഒരു മന്ത്രോച്ചാരണമാണ്. എല്ലാരും എന്നെ ആരാധിക്കണം എന്നാണ് ഹിരണ്യകശിപു പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള യജ്ഞം, ഹിരണ്യായ നമ എന്ന് നാമം ജപിച്ചുള്ള യജ്ഞം എന്ന് പറഞ്ഞാൽ അത് ഇതില് പെടുന്നതല്ല. ഇപ്പോ കുറെ ഡിങ്കോയിസം ആൾക്കാരുണ്ട്, ഡിങ്കന്റെ നാമം ചൊല്ലുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതൊക്കെ എന്താണ്? തമോ ഗുണത്തിലാണ് വരുന്നത്. അവർക്കൊന്നിലും വിശ്വാസമില്ല, അവരവർക്ക് ഇഷ്ടമുള്ള മന്ത്രങ്ങൾ ഉച്ചരിക്കും, അവർക്ക് വിധികളൊന്നും അനുസരിക്കാതെയാണ്, ശാസ്ത്രവിധികളൊന്നും അനുസരിക്കാതെ ചെയ്യുന്നതാണ്. അപ്പൊ ഇവരീ ചെയ്യുന്നത് ആർക്കും ഒരു പ്രയോജനം ഇല്ലാത്ത കാര്യമായിരിക്കും ഇവരീ ചെയ്യുന്നത്. ഇത് തമോ ഗുണത്തിലുള്ള യജ്ഞം. ഇനി ഇതില് പറയുന്നത് നമ്മൾ ചെയ്യുന്ന തപശ്ചര്യകൾ എങ്ങനെയായിരിക്കണം എന്നാണ് ഇനി ഈ 14 തൊട്ട് 19 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നത്. ദേവദ്വിജ ഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യമഹിംസ ച ശാരീരം തവ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ്സെന്ന് പറയുന്നു. അപ്പൊ തപസ് എന്ന് പറഞ്ഞാൽ 3 രീതിയിലുണ്ട്. നമ്മളെ ശരീരം വെച്ച് തപസ് ചെയ്യുന്നു, വാക്കുകൊണ്ട് തപസ് ചെയ്യുന്നു, മനസ്സുകൊണ്ട് തപസ് ചെയ്യുന്നു. അപ്പൊ ഇവിടെ ശരീരം കൊണ്ട് എങ്ങനെയാണ് തപസ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. നമ്മളുടെ ശരീരം കൊണ്ട് എന്ത് ചെയ്യാം? ഒരു ബ്രാഹ്മണനെയും, ഒരു ശുദ്ധനായ ബ്രാഹ്മണനെ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ, ഇവരെയെല്ലാം നമ്മൾ കുമ്പിടുന്നു. അപ്പൊ ഇതിനകത്ത് നമ്മൾ ശരീരം കൊണ്ട് നമ്മൾ നമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ശരീരം ഉപയോഗിക്കും, നമ്മൾ ശരീരം കുനിഞ്ഞ് ഇങ്ങനെ നമസ്കരിക്കുന്നു. അത് ശരീരം കൊണ്ട് ചെയ്യുന്ന തപശ്ചര്യയാണ്. ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെല്ലാം ശാരീരിക തപസ്സിനെയാണ് പറയുന്നത്. അപ്പോ ബ്രഹ്മചര്യം, ദേഹശുദ്ധി, ഇതെല്ലാം ദേഹശുദ്ധി, നമ്മൾ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ടായിരിക്കണം ശരീരത്തെ നോക്കേണ്ടത്. അപ്പൊ ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്.
ശരീര തപസ്, ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ നമുക്ക് കാണാം, കണ്ടോ, മാതാപിതാക്കളെ വണങ്ങുന്നു, ഭഗവാനെ വണങ്ങുന്നു, ആചാര്യനെ വണങ്ങുന്നു. ഇതെല്ലാം നമ്മൾ ശരീരം വെച്ച് ചെയ്യുന്ന തപശ്ചര്യയാണ്. അപ്പൊ എങ്ങനെയാണ് വണങ്ങേണ്ടതെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ പുരുഷന്മാര് വണങ്ങുന്നതും സ്ത്രീകൾ വണങ്ങുന്നതും രണ്ട് രീതിയിലാണ്. പുരുഷന്മാര് വണങ്ങുക എന്ന് പറഞ്ഞാൽ ദണ്ഡവത് പ്രണാമം എന്ന് പറയും. അതായത് നേരെ ഒരു വടി പോലെ, ഒരു വടി എടുത്ത് തറയിലിട്ടാൽ എങ്ങനെയായിരിക്കും, നീണ്ട് കിടക്കൂലേ തറയില്, അതേപോലെ കാലും കൈയും എല്ലാം നീട്ടി ഇങ്ങനെ ആദ്യം ഇങ്ങനെ കൈ കുത്തി കൈ ഇങ്ങനെ നീട്ടിയാണ് പ്രണാമം ചെയ്യേണ്ടത്. എന്നാൽ സ്ത്രീകൾ ഇങ്ങനെ വടി പോലെ കിടക്കില്ല, മുട്ടുകുത്തി നിന്ന് ഇങ്ങനെ ഈ ഒരു പൊസിഷനിലാണ് പ്രണമിക്കുക. മുട്ടുകുത്തി നിന്ന് രണ്ട് കൈയും കുത്തി നമ്മളെ തല തറയിൽ തൊട്ട് വണങ്ങുക. ഇങ്ങനെ നമ്മൾ പ്രണാമം അർപ്പിക്കുന്നു, ഭഗവാന്റെ മുമ്പിൽ നമ്മൾ നമസ്കരിക്കുന്നു. നമസ്കരിക്കുമ്പോ മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു, ഭഗവാനെ നമസ്കരിക്കുക. നമസ്കരിക്കുന്നത് സ്ത്രീകൾ ഈ രീതിയിലും പുരുഷന്മാർ ഈ രീതിയിലുമാണ് നമസ്കരിക്കുക. ഇതിനെ പഞ്ചാംഗ നമസ്കാരം എന്നാണ് സ്ത്രീകൾ നമസ്കരിക്കുന്നതിന് പറയുന്നത്. പുരുഷന്മാർ നമസ്കരിക്കുന്നതിന് പറയുന്നതാണ് ദണ്ഡവത് നമസ്കാരം. അപ്പൊ ശരീരം കൊണ്ട് ചെയ്യുന്ന തപസ് പറഞ്ഞു. അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. ഇനി വാക്കുകൊണ്ട് നമ്മൾ എങ്ങനെയാ തപസ് ചെയ്യുക? നമ്മളുടെ വാക്ക് സത്യം പറയാൻ ഉപയോഗിക്കുക, പ്രയോജനമുള്ള കാര്യങ്ങൾ സംസാരിക്കുക, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാകാത്തതും ഹിതകരമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായിട്ടുള്ള തപസ്. അപ്പൊ നമ്മൾ വാക്കുകൊണ്ട് എന്തൊക്കെ ചെയ്യണം? നമ്മുടെ നാവിൽ നിന്ന് സത്യം വരിക, മറ്റുള്ളവർക്ക് നമ്മൾ പറയുന്നതിന് മുമ്പ് ചിന്തിക്കുക, ഞാൻ ഈ കാര്യം പറഞ്ഞാൽ അത് അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചിന്തിച്ച് സംസാരിക്കുക. ചില ആൾക്കാർ ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ആയിട്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ നോൺ സ്റ്റോപ്പ് ആയിട്ട് സംസാരിക്കുന്നത് അത് നമ്മൾ വാക്കുകൊണ്ട് ചെയ്യുന്ന തപസ്സല്ല. അതിങ്ങനെ നമുക്ക് ചിന്തയിൽ എന്തൊക്കെ മനസ്സിൽ വരുന്നോ അതെല്ലാം പറയും. അങ്ങനെ നമ്മൾ സംസാരിക്കരുത്. നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് അജിറ്റേറ്റ് ചെയ്യുന്ന, മറ്റുള്ളവരെ ഇങ്ങനെ അവരെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ, അവർക്ക് വേദനിപ്പിക്കുന്ന രീതിയിൽ, അല്ലെ അവരെ ആ ഒരു ചിന്ത അവരെ ഒരുപാട് അലട്ടുന്നത്. ചിലര് കുത്തിയൊക്കെ സംസാരിക്കാറുണ്ട്. അങ്ങനെ സംസാരിക്കാതിരിക്കുക. അത് നമ്മളുടെ വാക്കുകൊണ്ട് ചെയ്യുന്ന തപശ്ചര്യയാണ്. സത്യം പറയുക, പ്രയോജനമുണ്ടോ എന്ന് ചിന്തിച്ച് സംസാരിക്കുക, കേൾക്കുന്നവർക്ക് ഉദ്യോഗം ഉണ്ടാകാത്തതും ഹിതകരമല്ലാത്ത സംസാരം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഇങ്ങനെ ടോക്കറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ എന്ത് ചെയ്താൽ മതി? മന്ത്രം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഈ മന്ത്രം നമ്മളുടെ നാവിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം കളയാതെ. നമ്മൾ ചിലപ്പോൾ അറിയില്ല, നമ്മളുടെ ഒരു വാക്കായിരിക്കും മറ്റുള്ളവരെ ഒരുപാട് വേദനിപ്പിക്കുന്നത്. അങ്ങനെ ഒരാളെ കുത്തി സംസാരിക്കുകയും ചിലര് ഉണ്ട് തമാശ രൂപത്തിൽ പറയും, അത് ഞാൻ തമാശക്ക് പറഞ്ഞതല്ലേ, വേദനിപ്പിക്കാൻ തമാശ രൂപേണ പറയും. അപ്പൊ കാണുന്നവര് ചിരിച്ചുകൊണ്ട് തമാശ പറഞ്ഞതാണെന്ന് തോന്നും, എന്നാൽ അത് അവർക്ക് കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ പറയുന്നത് അത് തപശ്ചര്യയില്ല, അത് തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഒരിക്കലും നമ്മൾ വാക്കുകൊണ്ട് ആരെയും വേദനിപ്പിക്കരുത്. അവര് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം, അത് അവരുടെ സ്വഭാവം. നമ്മൾ കഴിഞ്ഞ ദിവസം സീതാദേവി പറഞ്ഞ ആ കരടിയുടെയും ആ മനുഷ്യന്റെ ആ ഒരു സ്വഭാവം പറഞ്ഞില്ലേ, അതേപോലെ അത് അവരുടെ സ്വഭാവം. പക്ഷെ കാരണം നമ്മൾ പറയുന്ന ഓരോ വാക്കും, ഒരു ഉദാഹരണം കണ്ടല്ലോ, ചിത്രഗുപ്തൻ അവസാനം ബ്രാഹ്മണ ഹത്യാപാപം ആ കുറ്റം പറഞ്ഞ ആ വ്യക്തിക്കാണ് പോയേക്കുന്നത്. അപ്പൊ നമ്മൾ കാരണം ഒരാൾക്ക് വേദന ഉണ്ടായാൽ ചിലപ്പോ അയാൾ ആ വാക്ക് അർഹിക്കുന്നതല്ലായിരിക്കാം, അത് നമ്മളെ വലുതായിട്ട് ബാധിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ ഉദ്യോഗം ഉണ്ടാകാത്തതും ഹിതകരമായിട്ടുള്ള സംഭാഷണം നമ്മൾ സംസാരിക്കുക. അപ്പൊ നമ്മളെ നാവ് എപ്പോഴും നാമജപത്തിൽ മുഴുകിയിരിക്കുക. അപ്പൊ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ സംസാരത്തിലൊന്നും നമുക്ക് പോകേണ്ടി വരില്ല. നാവ് എപ്പോഴും നാമം ജപിച്ചുകൊണ്ടേയിരിക്കും. മനഃപ്രസാദ സൗമ്യത്വം മൗനമാത്മവിനിഗ്രഹ ഭാവസംശുദ്ധിരിത്യേതത് തപോമാനമസമുച്യതേ. ഇനി മനസ്സുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ തപസ് ചെയ്യുന്നത്? മനസ്സെന്താണ് ചെയ്യുന്നത്? സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽ പെടുന്നു.
അപ്പൊ സംതൃപ്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അമിതമായി ആസക്തി ഇല്ലാതിരിക്കുന്നതാണ് സംതൃപ്തി. അപ്പൊ നമ്മളെ മനസ്സിന് രണ്ട് കാര്യങ്ങളാണ് എപ്പോഴും ചെയ്യുന്നത്. ഒന്ന്, ഇല്ലാത്തതിന് വേണ്ടിയുള്ള മോഹം. ഓ, എനിക്ക് അത് കിട്ടിയില്ലല്ലോ, അവൻ അത് കിട്ടിയല്ലോ, എനിക്ക് എപ്പോഴായിരിക്കും ഇത് കിട്ടുക എന്നുള്ള ആ ചിന്തയാണ്. രണ്ടാമത്തത്, ഉള്ളത് എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്ത. ഈ രണ്ട് ചിന്തകളാണ് മനസ്സ് എപ്പോഴും ഒന്ന് ഹാങ്കറിങ് ആണ്. ഇല്ലാത്തതിന് വേണ്ടി മോഹിച്ചുകൊണ്ടിരിക്കും, ഉള്ളതിനെ നഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിക്കുക? നമ്മളുടെ സംതൃപ്തി എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ ചോയ്സ് ആണ്. ഇപ്പൊ എന്റെ അയൽക്കാരൻ പുതിയ കാറ് വാങ്ങിച്ചു, അപ്പൊ എനിക്ക് സന്തോഷിക്കുകയും സംതൃപ്തിപ്പെടുകയും സംതൃപ്തിക്കാതെ ഇരിക്കുന്നതും അത് എന്റെ ചോയ്സ് ആണ്. അയാൾ വാങ്ങിച്ചോട്ടെ, അതിനെന്താണ്? അയാൾക്ക് അത്രയും ഇതുള്ളത് കൊണ്ട് വാങ്ങിച്ചു. പക്ഷെ നമുക്ക് എന്താണ്, അവൻ വാങ്ങിച്ചു അപ്പൊ എനിക്കും വേണം എന്നുള്ള ചിന്ത, അത് സംതൃപ്തി ഇല്ലാതിരിക്കുകയാണ്. നമ്മൾ സിമ്പിൾ ആയിട്ട് ജീവിക്കുക, സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്, ഉയർന്ന ചിന്താഗതിയിൽ പോവുക. അപ്പോൾ നമുക്ക് ഈ രജോ തമോ ഗുണങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കും. നമ്മളിങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ നേരെ രജോ ഗുണത്തിലും തമോ ഗുണത്തിലും കയറിക്കൊണ്ടിരിക്കും. നമ്മൾ ലളിതമായിട്ടുള്ള ജീവിതം, ഉയർന്ന ചിന്താഗതി, അങ്ങനെ നാമം ജപിക്കും തോറും നമുക്ക് സംതൃപ്തി അടയാൻ സാധിക്കും. അപ്പൊ പണ്ടൊക്കെ നമുക്ക് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പിന്നീട് നമ്മൾ നാമം ജപിച്ച് ശുദ്ധീകരിക്കപ്പെടുമ്പോ നമുക്ക് അതിലൊന്നും താല്പര്യം വരാതെ തോന്നും. അപ്പൊ അത്രയും ശക്തിയാണ് നാമജപത്തിന്. നാമജപം നമ്മളെ ആ വസുദേവ അവസ്ഥയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഈ സൗമ്യത എന്ന് പറഞ്ഞാൽ സൗമ്യമായി പെരുമാറുക. മൗനമാണ് ഏറ്റവും നല്ലത്. ആരെങ്കിലും എന്തേലും പറഞ്ഞാൽ അതിന് റിപ്ലൈ കൊടുക്കാതിരിക്കുക, അതൊരു പരദൂഷണമായി മാറും. അത് നമ്മളെ തെറ്റായിട്ടുള്ള വഴിയിലായിരിക്കും നയിക്കുക. അപ്പൊ മൗനം ശീലിക്കുക, ആത്മസംയമനം പാലിക്കുക. ആത്മസംയമനം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. സ്വഭാവശുദ്ധി എന്ന് പറയുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളിലേക്ക് പോകാതിരിക്കുക. അപ്പൊ മനസ്സിൽ അനാവശ്യ ചിന്തകൾ വരുമ്പോഴാണ് നമ്മളുടെ സ്വഭാവത്തെ തന്നെ ബാധിക്കുന്നത്. ഇപ്പം നമുക്ക് ചുറ്റും ഉള്ള സമൂഹവും നമുക്കുടെ കയ്യിലുള്ള ഫോണും ടെലിവിഷനും എല്ലാ മാധ്യമങ്ങളും എല്ലാം നമ്മളെ തെറ്റായിട്ട് വഴിയിലേക്ക് കൊണ്ടുപോകുന്ന തരം മാധ്യമങ്ങളാണ് എല്ലാം. അപ്പൊ നമുക്ക് അനാവശ്യ ചിന്തകളാണ് കൂടുതലും തരാനായിട്ട് ഉതകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇപ്പൊ കഴിയുന്നത്. അപ്പോ ഇതിനെല്ലാം നമ്മൾ നിയന്ത്രിക്കുക, സംതൃപ്തി അടയുക. സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായിട്ടുള്ള തപസ്. അപ്പൊ നമ്മൾ ശരീരം കൊണ്ടുള്ള തപസ് എന്ത് പറഞ്ഞു? വാക്കുകൊണ്ടുള്ള തപസ് പറഞ്ഞു. ഇപ്പൊ മനസ്സുകൊണ്ടുള്ള തപസ് പറഞ്ഞു. ഈ പടത്തില് കാണിച്ചിരിക്കുന്ന ആരാന്ന് മനസ്സിലായോ? ഈ പിക്ചറില് ഇവിടെ ഓടി വരുന്നുണ്ട്, കുറച്ച് സ്ത്രീകൾ ഇങ്ങനെ കുളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബാലകൻ 10-15-16 വയസ്സുള്ള ഒരു കുട്ടി ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. ഇത് ആർക്കേലും ഒരു ക്ലൂ ഉണ്ടോ? ആരാണ്? നേരത്തെയൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. സുവർണപ്രഭ മാതാജി ഉണ്ടോ ഇവിടെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശുകദേവ ഗോസ്വാമിയെ. ശുകദേവ ഗോസ്വാമിയും വ്യാസദേവനും. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ശുകദേവ ഗോസ്വാമിയും വ്യാസദേവനും. ശുകദേവ ഗോസ്വാമി എന്ന് പറഞ്ഞാൽ വ്യാസൻ, വേദവ്യാസൻ നമുക്കറിയാലോ. നമ്മളെ ശ്രീമദ് ഭാഗവതം ഒക്കെ രചിച്ച, എല്ലാ പുരാണങ്ങളും വേദങ്ങളും എല്ലാം രചിച്ച വേദവ്യാസൻ, അദ്ദേഹത്തിന്റെ പുത്രനാണ് ശുകദേവ ഗോസ്വാമി. അപ്പൊ ഈ ശുകദേവ ഗോസ്വാമി ജനിച്ചപ്പോ തന്നെ 16 വയസ്സുള്ള കുട്ടിയായിട്ടാണ് ജനിച്ചത്. കാരണം അമ്മയുടെ വയറ്റിൽ നിന്ന് വരാൻ മടി. ഈ ലോകത്ത് വന്നാൽ ഈ ത്രിഗുണങ്ങളെല്ലാം ബാധിക്കും, അപ്പോ എനിക്ക് ഇവിടെ വരണ്ട എന്ന് പറഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ കിടക്കുകയായിരുന്നു. പിന്നെ ഭഗവാൻ ആ ഒരു വാക്ക് കൊടുത്തതിന്റെ പേരിലാണ്, ഇല്ല, നിന്നെ ഈ ത്രിഗുണങ്ങളൊന്നും ബാധിക്കില്ല, നീ തിരിച്ചു ഭൂമിയിൽ വരൂ എന്ന് പറഞ്ഞിട്ടാണ് ജനിക്കുന്നത്. അപ്പൊ ജനിച്ച ഉടനെ ഇറങ്ങി ഓടുമ്പോ അവിടെ കുറച്ച് സ്ത്രീകൾ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്ത്രീകൾ കുളിച്ചുകൊണ്ടിരുന്നപ്പോ ഒരു 16 വയസ്സുള്ള ഇതില് ഡ്രസ്സൊന്നും ധരിച്ചിട്ടില്ല, അങ്ങനെ ഉള്ള ഒരു യുവാവ് ഇങ്ങനെ ഓടി പോവുകയാണ്. അപ്പൊ ഈ സ്ത്രീകൾ അത് കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ കുളിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിന്റെ പുറകില് വ്യാസദേവൻ വന്നപ്പോ എല്ലാരും പെട്ടെന്ന് തുണിയെടുത്ത് തന്റെ ശരീരം മറയ്ക്കുകയാണ് ചെയ്തത്.
അപ്പൊ വ്യാസദേവൻ കുറച്ചൊന്ന് കഴിഞ്ഞപ്പോഴാണ് ചിന്തിച്ചത്, എന്റെ മകൻ ഓടിപ്പോയപ്പോ അവരതൊന്നും മൈൻഡ് ചെയ്തില്ല, എന്നാൽ ഞാൻ വന്നപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശരീരം എല്ലാം മറച്ചത്, എന്താ അതിന്റെ റീസൺ എന്ന് ചോദിക്കും. അപ്പോഴാണ് പറയുന്നത്, ഇതാണ് സ്വഭാവശുദ്ധി. അങ്ങൊരു ഗൃഹസ്ഥനാണ്, അങ്ങേക്ക് ആ സ്ത്രീയെയും പുരുഷനെയും അത്രയും വ്യത്യാസമായിട്ട് അറിയാം. ഏതാണ് സ്ത്രീ, പുരുഷൻ എങ്ങനെയാണ്, സ്ത്രീ എങ്ങനെയാണ് എന്നുള്ളത് അറിയാം. എന്നാൽ ശുദ്ധാത്മാവാണ് ശുകദേവ ഗോസ്വാമി. അദ്ദേഹത്തിന് അത്രയും അനാവശ്യ ചിന്തകളൊന്നും വരാത്ത അത്രയും പരിശുദ്ധനാണ്. സ്ത്രീയെയും പുരുഷനെയും എല്ലാം ആത്മാവായിട്ട് മാത്രം കാണുന്ന വ്യക്തിയാണ് ശുകദേവ് ഗോസ്വാമി. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ തുണി മറയ്ക്കാതിരുന്നത് എന്ന് പറയും. അപ്പോ എന്ന് പറഞ്ഞ് വ്യാസദേവൻ അനാവശ്യ ചിന്ത ഉള്ള വ്യക്തിയാണെന്നല്ല, അദ്ദേഹം ഒരു ഗൃഹസ്ഥനായതുകൊണ്ട്, വിവാഹം കഴിച്ച് ഭാര്യയെ ഒക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു വേർതിരിവ് പറഞ്ഞു. പക്ഷേ ശുകദേവ് ഗോസ്വാമി ജസ്റ്റ് ഒന്ന് ജനിച്ചതേ ഉള്ളൂ. അപ്പൊ ആ ജനിച്ച് ഇത്രയും ആ ഒരു ജനിച്ചപ്പോൾ തന്നെ, നമ്മളൊക്കെ ജനിക്കുമ്പോ ഇങ്ങനെ കൊച്ചായി വലുതായി വരും. ഇത് ജനിച്ചപ്പോൾ തന്നെ ഈ ഒരു അത്രയും ശുദ്ധമായിട്ട് പോയത് കൊണ്ട് ഞങ്ങൾ ആ ശരീരം മറച്ചില്ല എന്ന് പറയാൻ. ഇവിടെ അനാവശ്യ ചിന്തകൾ വരുന്നത് നമ്മളെ സ്വഭാവത്തെ ബാധിക്കും. അതുകൊണ്ട് അതിൽ തപസ് ചെയ്യുക. ശ്രദ്ധയാ പരയാ തപ്തം തപസ്തത് ത്രിവിധം നരേ അഫലാകാംക്ഷിഭിർയുക്തൈ സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികം എന്ന് പറയും. ഇപ്പൊ പറഞ്ഞ ശരീരത്തിന്റെ തപസ്, വാക്കിന്റെ തപസ്, മനസ്സിന്റെ തപസ്, ഇതെല്ലാം ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അതായത് നമ്മൾ ശരീരം കൊണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നു, അവിടെ ആ ക്ഷേത്രത്തിൽ പോയി നമസ്കരിക്കുന്നു, ഭക്തന്മാരെ നമസ്കരിക്കുന്നു, പുണ്യ നദികളിൽ കുളിക്കുന്നു, എന്നിട്ട് ശുദ്ധി നേടുന്നു, സദാസമയം ഭഗവാന്റെ ചിന്തയിൽ മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് ചെയ്യുന്നു. ഭഗവത് ധാമത്തിൽ പോകുന്നത് എന്റെ കർത്തവ്യമാണ്, ഭഗവാന്റെ അടുത്ത് പോവുക എന്നുള്ളത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ആധ്യാത്മിക പുരോഗതിയൊക്കെ ഉയരും. അപ്പൊ ഇത് സാത്വിക സ്വഭാവത്തിലുള്ളവരാണ്. ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാം ഭഗവാന് വേണ്ടി എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിശ്വാസത്തോടുകൂടി ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെ ഭഗവാൻ പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിക്കുന്നത് സാത്വികമാണ്. ഇനി രജോ ഗുണമാണെങ്കിലോ, സത്കാരമാന പൂജാർത്ഥം തപോദം ധേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമദ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ്. ഇപ്പൊ ബഹുമതി നേടാൻ വേണ്ടി, എല്ലാരും എന്നെ ആരാധിക്കാൻ വേണ്ടി, ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഒരു എന്താ ഇച്ചിരി ഉയർന്ന നിലയിലുള്ള ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര ബഹുമാനമായിരിക്കും. കാരണം അയാളിൽ നിന്ന് ഒരു പ്രീതി പിടിച്ചു പറ്റി എന്തെങ്കിലും നേടാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ബഹുമാനം കാണിക്കുന്നത്. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ടോ ആ വ്യക്തിയെ കുറിച്ച് കുറ്റം പറയാതിരിക്കും ചെയ്യുന്നത്. അയാളുടെ മുമ്പിൽ വെച്ച് ഭയങ്കര ബഹുമാനം. അപ്പൊ നമുക്ക് ചില കാണുമ്പോ പറയല്ലോ, ഇച്ചിരി ഓവറാണല്ലോ, ഭയങ്കര ബഹുമാനമാണല്ലോ, അതെന്തോ പിടിച്ച് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ നല്ല സ്വഭാവമുള്ള ആളാണ്, മറ്റുള്ളവർ ബഹുമാനിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നതൊക്കെയാണ്. പിന്നെ അഹങ്കാരം കൊണ്ട് ചെയ്യുന്ന തപസ്, ഇപ്പം മറ്റുള്ളവർ പറയോ ഒരുപാട് ദാനമൊക്കെ ചെയ്തിട്ട്, ഓ എത്ര നല്ല വലിയ മനസ്സുള്ള വ്യക്തിയാണ്, അങ്ങനെ പറയിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി, അതെല്ലാം എന്താണ്, രാജസമാണ്. എന്നാൽ അതോ ക്ഷണികവും അനിശ്ചിതവുമാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യാത്ത ഒന്നും ഒരുപാട് നേരം നിൽക്കില്ല, അതെല്ലാം കുറച്ച് സമയത്തേക്കുള്ളതാണ്, അനിശ്ചിതവുമാണ്. ഇനി തമോ ഗുണം. മൂഢഗ്രാഹേണ ആത്മനോ യത് പീഡയാ ക്രിയതേ തപഃ പരസ്യോദ്ധാർഥനാർത്ഥം വാ തത്താമസമുദാഹൃതം. മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചു ചെയ്യുന്ന തപസ് തമോ ഗുണപ്രധാനമാണ്. അപ്പൊ അതിന് ഉദാഹരണമാണ് ഹിരണ്യകശിപു. ഹിരണ്യകശിപു എന്താണ്, ഓം ഹിരണ്യായ നമ എന്ന് പറയിക്കുകയാണ്. അപ്പൊ ദേവന്മാര് യജ്ഞം ചെയ്യാൻ പാടില്ല. അപ്പൊ ദേവന്മാര് വന്നാൽ ദേവന്മാരെ ഉപദ്രവിക്കും. ആരെങ്കിലും താൻ പറയുന്നത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പൊ ഇതെല്ലാം തമോ ഗുണത്തിലായിരിക്കും വരിക.
ഇനി പറയുന്നത് ദാനം. ദാനം ചെയ്യുന്നതും ഇതുപോലെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണമുണ്ട്. അപ്പൊ നമ്മളെല്ലാരും ദാനശീലരാണ്, നമ്മളും ദാനം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ള ദാനങ്ങളൊക്കെ ഏത് ഗുണത്തിൽ വരുന്നെന്ന് നോക്കാം. ദാതവ്യം വിധി യദ്ധാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ദാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച കൂടാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനമാണ് സാത്വികമായിട്ടുള്ളത്. അപ്പൊ സാത്വികമായിട്ടുള്ള ദാനം എങ്ങനെയാണ്? നമ്മൾ ഈ ആധ്യാത്മിക കാര്യങ്ങളിൽ ചെയ്യുന്നത്, നമ്മളിപ്പോ തീർത്ഥയാത്രയ്ക്കൊക്കെ പോകുന്നു. അപ്പോ ഓരോ ബ്രാഹ്മണർക്ക്, വൈഷ്ണവർക്ക്, അല്ലെങ്കിൽ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്രവും പറയുന്നില്ല, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മിക്കയിടത്തും ബിസിനസ് ആണ്. അപ്പൊ അല്ലാതെ ശരിക്കും നല്ല രീതിയിൽ പോകുന്ന ക്ഷേത്രങ്ങളും ഉണ്ട്. അങ്ങനെ ഉള്ള ക്ഷേത്രങ്ങളിലെല്ലാം നമ്മൾ ദാനം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന ദാനം, അതാണ് സാത്വികമായിട്ടുള്ള ദാനം. അർഹിക്കുന്ന വ്യക്തിക്ക് നമ്മൾ കൊടുക്കുക. അർഹിക്കാത്ത വ്യക്തിക്ക് നമ്മൾ കൊടുത്താൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ കർത്തവ്യം എന്ന ബോധത്തോടെ തിരിച്ച് പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ ഉചിതമായ സ്ഥലത്ത് വെച്ച് ചെയ്യുന്ന ദാനം. അപ്പൊ കൂടുതലും അത് ഇതുപോലെ ആധ്യാത്മിക കാര്യങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ദാനം. നമ്മളിപ്പോ അടുത്ത ബാച്ച് ഒക്ടോബറിൽ തുടങ്ങുന്നുണ്ട്. അപ്പൊ അതില് എല്ലാരടുത്തും പറഞ്ഞ് നിങ്ങൾ എല്ലാരും ഇതിലോട്ട് ജോയിൻ ചെയ്യൂ എന്ന് പറയുക. ആധ്യാത്മികമായിട്ടുള്ള ദാനമാണ് പറയുന്നത്. അല്ലെ നമുക്കറിയാവുന്ന നമുക്ക് അറിയാവുന്നവരടുത്ത് പറയാ, നിങ്ങൾ നാമം ജപിക്കൂ. അപ്പൊ നാമം ജപിക്കാൻ പറഞ്ഞു കൊടുക്കുന്നതും ഒരു ദാനമാണ്. അതും ആധ്യാത്മികമായിട്ടുള്ള ദാനം. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല. അവരും ഇതുപോലെ ആ സത്വഗുണത്തിൽ വന്ന് ഭഗവാന്റെ ആ ഒരു ധാമത്തിൽ പോകാൻ അവസരം ലഭിക്കാൻ വേണ്ടി നമ്മളും ആധ്യാത്മികമായിട്ട്. അതുപോലെ ഭഗവത്ഗീത ബുക്ക് നമ്മൾ ദാനം ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, അങ്ങനത്തെ പല രീതിയിലും നമുക്ക് ആധ്യാത്മികമായിട്ട് ദാനം ചെയ്യാം. അപ്പൊ ഇതെല്ലാം സാത്വികമാണ്. അപ്പോ ഇവിടെ നമുക്ക് കാണാം, ഇതാരാണ്? നമ്മുടെ ബലി മഹാരാജാവ് വാമനദേവന് കൊടുക്കുന്ന ആ ഒരു ദാനം. ഇവിടെ കാണുന്നത് ആരാണ്? ഇവിടെ നന്ദ മഹാരാജാവ് ഭഗവാൻ ജനിച്ചതിന്റെ പിറ്റേന്ന് നന്ദോത്സവം, അപ്പൊ ഭഗവാൻ ജനിച്ചതിന്റെ സന്തോഷത്തിൽ എല്ലാവർക്കും ദാനം കൊടുക്കുകയാണ്. ഈ ദാനമെല്ലാം സാത്വികമാണ്. ഇവിടെ ബലി മഹാരാജാവിന് എന്താ സംഭവിച്ചത്? ശുക്രാചാര്യർ പറയും ഒന്നും കൊടുക്കരുത്, ഇത് വിഷ്ണു ആണ് വന്നിരിക്കുന്നത്, പറ്റിക്കാൻ വന്നതാണ്. പക്ഷെ ബലി എന്താ ചെയ്ത്? അത് അറിഞ്ഞിട്ട് പോലും ഭഗവാൻ സ്വയം വന്നതല്ലേ, ഇതെല്ലാം അദ്ദേഹത്തിന്റെ കൊടുക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് അത് എല്ലാം അറിഞ്ഞുകൊണ്ട് ഭഗവാന് ദാനം കൊടുക്കുകയാണ്. അപ്പൊ ഇതെല്ലാം സാത്വികമായിട്ടുള്ള ദാനം. ഇനി രജോ ഗുണത്തിലുള്ള ദാനം നോക്കാം. യത്തു പ്രത്യപകാരാർത്ഥം ഫലമുദ്ദേശ വാ പുനഃ ദീയത്തെ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്മൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകുന്ന ദാനമാണ് രാജസം. അപ്പം ഞാൻ ഇങ്ങനെ ദാനം ചെയ്താൽ എനിക്ക് ഇന്ന പുണ്യം ലഭിക്കും, ഇങ്ങനെ ചെയ്യാം, എനിക്ക് പുണ്യമെങ്കിലും ലഭിക്കട്ടെ, അങ്ങനെ പുണ്യം ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദാനം ചെയ്യുന്നത്. അപ്പൊ ആ ദാനം എന്ന് പറയുന്നത് രജോ ഗുണമാണ്. അപ്പോ ഞാൻ ഇങ്ങനെ ദാനം ചെയ്താൽ മറ്റുള്ളവർ എന്നെ ബഹുമാനിക്കും, ഞാനൊരു നല്ല വ്യക്തിയാണെന്ന് പറയും. ഇതിൽ നമുക്ക് കാണാം അല്ലേ, ദാനം ചെയ്തിട്ട് അത് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അപ്പൊ ഞാനൊരു ദാനശീലനാണെന്ന് മറ്റുള്ളവരെ കാണിക്കാൻ. അപ്പൊ ഫലം പ്രതീക്ഷിച്ചുകൊണ്ട്, എന്തേലും ഒരു തരത്തിലൊരു ഫലം എനിക്ക് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ദാനം ചെയ്യുന്നത്. പ്രത്യുപകാരം, നാളെ എനിക്കൊരു ആവശ്യം വരുമ്പോ ഇവരെന്നെ സഹായിക്കട്ടെ, കാരണം അവർക്ക് ഞാൻ ദാനം കൊടുത്തതല്ലേ എന്ന് ചിന്തിച്ച് ചെയ്യുന്ന ദാനം, പൂർണ്ണ സമ്മതമില്ലാതെ ചെയ്യുന്ന ദാനം, ഇതെല്ലാം എന്താണ്? രജോ ഗുണത്തിലുള്ള ദാനമാണ്. അദേശകാലേ യദ്ധാനമപാത്രേഭ്യശ്ച ദീയത്തെ അസത്കൃതമജ്ഞാന്തം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്ത് അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ആർക്ക് ദാനം ചെയ്യുന്നു അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിവിടെ
കാണാം. ഇവിടെ ഒരു കുട്ടി എന്താണ് സിഗരറ്റ് വലിക്കാനായിട്ട് പൈസ കൊടുക്കുന്നു, ലഹരി വാങ്ങിക്കാനായിട്ട് അവർക്ക് ദാനം ചെയ്യുന്നു. അപ്പൊ നമ്മളുടെ അടുത്ത് ഭിക്ഷ ചോദിച്ചു വരുന്ന ആൾക്കാര് നമ്മൾ ദാനം ചെയ്താൽ എന്താ സംഭവിക്കുക? അവരാ നമ്മളിപ്പോ കൊടുത്ത പൈസ കൊണ്ട് അവര് ഇതുപോലെ മദ്യം സേവിക്കാനോ ഈ സിഗരറ്റ് വലിക്കാനോ ഇങ്ങനെയുള്ള പാപങ്ങൾ ചെയ്യാനാണെങ്കിൽ അതിന്റെ ഫലം നമ്മളും അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഉചിതമായ സ്ഥലത്ത്, ഉചിതമായ കാലത്ത്, ഉചിതമായ വ്യക്തിക്ക് കൊടുക്കണം ദാനം. അങ്ങനെ അല്ല അനർഹരായവർക്കും അവിശുദ്ധമല്ലാത്ത സ്ഥലത്ത്, ഇത് ശുദ്ധമല്ലാത്ത ഈ ബാറ് പോലുള്ള സ്ഥലങ്ങളിൽ ദാനം ചെയ്യുന്നു, ഉചിതമല്ലാത്ത കാലത്ത് ചെയ്യുന്നു, അർഹതയില്ലാത്തവർക്ക് ചെയ്യുന്നു. അങ്ങനെയുള്ളത് എന്താണ്? അവജ്ഞയോടെ ചെയ്യുന്നത് താമസ ഗുണമാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ആരെങ്കിലും നമ്മൾ ഭിക്ഷ യാചിച്ചു വരുമ്പോൾ അവർക്ക് പൈസ കൊടുക്കുന്നതിന് പകരം നമ്മൾ ഫുഡ് കൊടുക്കുക, അതാണ് ഏറ്റവും. പ്രസാദം കൊടുക്കുക, പ്രസാദം കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. നമ്മൾക്കറിയില്ല ഓരോരുത്തരും ഏത് സ്വഭാവത്തിലാണ്, അവർ ആ പൈസ കൊണ്ട് എന്താണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മള് കാരുണ്യം, നമുക്ക് അവരെ കാണുമ്പോൾ കഷ്ടം തോന്നും. അവരെ ജീവിതം അങ്ങനല്ലേ, നമുക്ക് ഇച്ചിരി പൈസ കൊടുത്ത് അവർക്ക് എന്തേലും പ്രയോജനപ്പെടട്ടെ എന്ന് പറഞ്ഞായിരിക്കും വരിക. പക്ഷെ അവരത് എങ്ങനെ ഉപയോഗിക്കുമെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ആ തരം, ഏത് സേവനത്തിന് കൊടുക്കുന്നു എന്നുള്ളതും അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് തമോ ഗുണത്തിലുള്ള ദാനമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓം തത്സദ്ദിതി നിർദ്ദേശോ ബ്രഹ്മണസ്തി വിധസ്മൃതഃ ബ്രഹ്മണാസ്തേന വേദേശ യജ്ഞാശ്ച വിഹിതാ പുരാ. അപ്പൊ ഭഗവാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. രജോ ഗുണം, തമോ ഗുണം, അതുപോലെ സത്വഗുണത്തിലുള്ളവർ എങ്ങനെയാണ് ദാനം ചെയ്യുന്നത്, തപസ് ചെയ്യുന്നത്, അവർ ചെയ്യുന്ന യജ്ഞങ്ങൾ, അവരുടെ ആഹാരശൈലി, എങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞു. അപ്പോ ഭഗവാൻ ഇവിടെ എല്ലാത്തിനും ഒരു സൊല്യൂഷനും കൂടെ പറഞ്ഞു തരികയാണ്. അപ്പൊ നമ്മൾ ഏത് ഗുണത്തിലുള്ളതാണെങ്കിലും സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരദേശ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കാണ് ഓം തത് സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിനും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പൊ നമ്മൾ ഏത് ദാനവും ഇതും ചെയ്യുമ്പോഴും നമ്മൾ ഏത് ഗുണത്തിലായിക്കോട്ടെ, സത്വഗുണോ രജോ ഗുണോ തമോ ഗുണോ, നമ്മൾ ഓം തത് സത് എന്ന് വിശ്വാസത്തോടു കൂടി നമ്മൾ ചൊല്ലിയിട്ട് ആ ഒരു യജ്ഞം ചെയ്യുകയാണെങ്കിൽ, അല്ലെ ആ ഒരു ദാനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് പൈസ കൊടുക്കേണ്ടി വന്നാലും നമ്മൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, എന്നാലും ഓം തത് സത് എന്ന് പറഞ്ഞ് നമ്മൾ ദാനം ചെയ്താൽ അത് ശരിക്കും ആർക്കാണ് പോകുക? ഓം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമർപ്പിക്കുന്നു എന്നാണ് ഓമിന്റെ അർത്ഥം. ഓം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മന്ത്രമുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, എല്ലാം ഓം പറയുന്നുണ്ട്. അപ്പൊ ഓം എന്ന വാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എല്ലാം ഞാൻ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷന് അർപ്പിക്കുന്നു. തത്ത് എന്ന വാക്കിന്റെ അർത്ഥം എനിക്ക് ഇതിൽ നിന്നും മുക്തി ലഭിക്കണം, ഭൗതികമായിട്ടുള്ളതിൽ നിന്നും മുക്തി ലഭിക്കണം. പിന്നെ സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതം. ഏതൊരു പ്രവൃത്തി ഞാൻ ഭഗവാന് വേണ്ടി ചെയ്യുന്നു അത് ഒരിക്കലും മരിക്കില്ല, അതിനൊരിക്കലും നാശമില്ല. അത് നമ്മളുടെ കൂടെ അടുത്ത ജന്മത്തിലും നമ്മളുടെ കൂടെ വരും. ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഏത് സേവനവും, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ വരും? ഓം തത് സത് എന്ന് പറഞ്ഞ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ അർപ്പിക്കുന്നതിന് തുല്യമാണ്. അപ്പോ ഈ ഒരു മന്ത്രം ബ്രാഹ്മണർ പരമപുരുഷനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉരുവിട്ടു പോന്നതാണ്. തസ്മാദോമിത്യുദാഹൃത്യ യജ്ഞദാന തപക്രിയ പ്രവർത്തന്തേ വിധാനോക്ത സതതം ബ്രഹ്മവാദിനം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോട് കൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. എല്ലാം ആരംഭിക്കുമ്പോൾ ഓം, അതായത് എല്ലാം ഞാൻ ഭഗവാന് സമർപ്പിക്കുന്നു എന്നാണ്. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പ്രണവ സർവവേദേഷു, പ്രണവങ്ങളിൽ ഓം ഓം, ആ ഓം എന്ന് പറയുന്നത് ഞാനാണ് ഓം, അതായത് കൃഷ്ണൻ തന്നെയാണ് ഓം എന്ന് പറയുന്നത്. അതറിയില്ല ബ്രഹ്മവാദികളൊക്കെ, എന്താ അവ്യക്തഗതവാദികളെല്ലാം ഓം എന്ന് പറഞ്ഞാൽ അവ്യക്തമായിട്ട് രൂപമില്ല എന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഓം പ്രണവം മന്ത്രം അത് ഞാൻ തന്നെയാണ്, അതായത് കൃഷ്ണൻ തന്നെയാണ്, അദ്ദേഹത്തിന് രൂപമുണ്ട്. ഓം പറഞ്ഞാൽ അത് ഭഗവാനെയാണ് സമർപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുമ്പോൾ ഓം എന്ന് ഉച്ചരിക്കാം.
താദിത്യനാഭിസത്യായ ഫലം യജ്ഞതപക്രിയാ ദാനക്രിയാശ വിവിധ ക്രിയന്തേ മോക്ഷകാംക്ഷിഭി. ഫലോദ്ദേശം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ തത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. ഈ ഇതില് പറഞ്ഞു ഓം എന്ന് പറയുന്നു. ഓം എന്ന് പറഞ്ഞാൽ എല്ലാം ഭഗവാനെ അർപ്പിക്കുന്നു എന്നാണ്. ഇവിടെ തത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മുക്തി. അതിനാണ്, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ യജ്ഞവും ദാനവും തപസ്സും ചെയ്യുന്നത്. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യത്തെ പ്രശസ്തേ കർമ്മണി തഥാ സച്ഛബ്ദാ പാർത്ഥയുജ്യത്തെ യജ്ഞേ തപസി ദാനേ ച സ്ഥിതി ചോച്യത്തെ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യോവാഭിധീയത്തെ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര, നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റു പ്രവർത്തികളെ പോലെ യജ്ഞദാന തപസ് കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. അപ്പൊ നമ്മൾ സത്ത് എന്ന് പറയുമ്പോ അത് ഒരിക്കലും നശിക്കാത്ത ആ നിരപേക്ഷ സത്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭക്തിപൂർവം നമ്മൾ യജ്ഞം ചെയ്യുന്നു, ആ നിരപേക്ഷ തത്വത്തിന് വേണ്ടി അത് ഒരിക്കലും നശിക്കാത്തതാണ്. ഏത് പ്രവൃത്തിയും അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ചെയ്യുന്നു, അതാണ് സത്. അപ്പൊ ഓം തത് സത് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ഭഗവാൻ അർപ്പിച്ചു ചെയ്യുന്നു എന്നാണ്. നമ്മൾ തത്വമസി എന്ന് പറയുന്ന നമ്മൾ ശബരിമലയിൽ കാണാറുണ്ട്. തത്വം അസി. തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം, നശിക്കാത്തത്, ശാശ്വതമായ ഭഗവാന്റെ തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം. അതായത് മുക്തിക്ക് വേണ്ടി എന്താണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭൗതികമായ ബന്ധനത്തിൽ നിന്നുള്ള മുക്തി, അതാണ് തത്വം. നിങ്ങൾ അസി ആകുന്നു, അതായത് നമ്മളെല്ലാം അതീന്ദ്രിയമാകുന്നു. ശരിയാണ്, നമ്മളെല്ലാം ആത്മാവാണ്. നമ്മളുടെ ഈ ആത്മാവ് ഒരിക്കലും നാശമില്ലാത്തതാണ്. നമ്മളുടെ ആത്മാവെല്ലാം അതീന്ദ്രിയമാണ്. ഇതാണ് അഹം ബ്രഹ്മാസ്മി, തത്വമസി എന്നെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അശ്രദ്ധയാഹുതം ദത്തം തപസ്തം കൃതം ചയത് അസധീത്യുച്യതേ പാർത്ഥ നച തത്പ്രേത്യ നോഹിഹ. പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ വിശ്വാസമില്ലാതെ എന്ത് ചെയ്താലും അത് അസത്താണ്. അസത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസവുമില്ലാതെ നമ്മൾ ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ ചെയ്യുന്ന കർമ്മം പരിശുദ്ധീകരിക്കാൻ ഓം തത് സത് എന്ന് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ അസത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഫലമില്ലാതെ ശൂന്യ പ്രവൃത്തി. നമ്മൾ എന്ത് ചെയ്താലും അതിന് ഒരു ഫലവും കാണില്ല. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. യജ്ഞം ദാനം ധർമ്മം നമ്മളെ പരിശുദ്ധീകരിക്കില്ല. അങ്ങനെ വിശ്വാസമില്ലാതെ ചെയ്താൽ, ആധ്യാത്മിക ലക്ഷ്യമില്ലാതെ എന്ത് ചെയ്താലും നിഷ്പ്രയോജനമാണ് വിശ്വാസമില്ലാതെ നമ്മൾ ചെയ്താൽ. അപ്പൊ ഭഗവാനെ വിശ്വസിച്ച് നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമുക്ക് നേരിട്ട് നമ്മൾ ഭഗവാനെ സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരും ആ വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ എല്ലാവർക്കും അൺമ്യൂട്ട് ചെയ്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.